ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। സെക്കൻഡ് നിങ്ങളുടെ ബുക്ക് എല്ലാവരും വാങ്ങിച്ചാ? ഗീത ബുക്ക്, ഭഗവത്ഗീത? എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടാൻ കിട്ടാനുള്ളത് എനിക്ക് കറക്റ്റ് ഒന്ന് പറഞ്ഞാൽ ഞാനത് ബുക്ക് പോസ്റ്റ് ആയിട്ട് വാങ്ങിച്ചേക്കാം. അത് ഗ്രൂപ്പില് മാതാജി ഞാൻ വേണമെങ്കിൽ നമ്പർ ഇടിക്കാം ഗ്രൂപ്പില്. നമ്മളെ ഗുരുവായൂരുണ്ട്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിലും കിട്ടും. ഓൺലൈനിൽ ഗൂഗിളിൽ ഇതില് ആമസോണിൽ നിന്ന് കിട്ടാവുന്നതാണ് ഈ ബുക്ക്. അല്ലെങ്കിൽ നമ്പർ എനിക്കത് ആ ടൈമിൽ അത് എടുക്കാൻ പറ്റിയില്ല. ഓ, ഗ്രൂപ്പിൽ നമ്മൾ നാളെ ഇട്ട് തരാം. നാളെ ഇട്ട് തരാം കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട് തരുമോ? നാളെ ഇട്ട് തരാം. താങ്ക് യു. താങ്ക് യു. ഹരേ കൃഷ്ണ. ഞാൻ പറയാം, ഇടാൻ പറയാം. അപ്പൊ എല്ലാവരും ബുക്ക് വാങ്ങിക്കും. സൗണ്ടിന് നല്ല ക്ലിയർ ഇല്ലെങ്കിൽ പറയണം കേട്ടോ. ഞാൻ എന്റെ വീഡിയോ ഓഫ് ചെയ്യാം. സിഗ്നലിന് വല്ല ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ. എന്റെ സൗണ്ട് ക്ലിയർ ആണോ? അതെ അതെ, ക്ലിയർ ആണ്. ക്ലിയർ ആണ്. എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ പറയണം. മാതാജിയാണോ? മിനി മാതാജിയാണോ അഡ്മിൻ? അതെ, ഞാനും ഉണ്ട്, സീമാ മാതാജിയും ഉണ്ട്. ഓക്കെ, അതെ, ശരി ശരി. രണ്ടുപേരും ഒന്ന് ഞാൻ ഹോസ്റ്റ് ആക്കുന്നുണ്ട്. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പ്രഭു ഒരാഴ്ച കൊണ്ട് പിടിക്കും. അപ്പൊ തിങ്കളാഴ്ച തൊട്ട് പ്രഭു ക്ലാസ് എടുക്കും എന്ന് പറഞ്ഞത് കേട്ടത്. അതിനകത്ത് എനിക്കറിയില്ല, വല്ല ചേഞ്ചസ് ഉണ്ടെങ്കിൽ പിന്നീട് അറിയിക്കുക അത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ
വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ബുക്ക് വാങ്ങിച്ചിരിക്കണം കേട്ടോ. ബുക്ക് വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ബുക്ക് വാങ്ങിക്കണം. പിന്നെ ബുക്ക് വാങ്ങിച്ചാൽ മാത്രം പോരാ, ബുക്ക് വായിക്കണം. ബുക്ക് വായിച്ചാൽ മാത്രം പോരാ, ബുക്ക് പഠിക്കണം. നമ്മൾ പഠനവും നമുക്ക് ആവശ്യമാണ്. പഠനം എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് മുന്നേ നമ്മൾ അതിലുള്ള കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. അപ്പൊ നമുക്കറിയാം ഇന്ന് എടുക്കാൻ പോണ അദ്ദേഹം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ. അപ്പൊ നിങ്ങൾ വായിച്ചു നോക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇരിക്കും. അപ്പൊ നമുക്ക് വല്ല ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ബുക്ക് വാങ്ങിക്കണം എന്ന് പറയുന്നത്. അതുപോലെ ബുക്ക് വായിക്കണം. അത് ഈ ബുക്ക് തന്നെ വായിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ആചാര്യന്മാരെ ത്രൂ വരുന്നതാണ്. നമ്മളെ പല രീതിയിലുള്ള, നമുക്കറിയാം പല രീതിയിൽ ഭഗവതര വ്യാഖ്യാനങ്ങൾ പല രീതിയിലുള്ള ബുക്കുകൾ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അങ്ങനെ വാങ്ങിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തരും അവരുടെ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ആയിരിക്കും. അതിൽ ഭക്തി ഉണ്ടാവണമെന്നില്ല. നമ്മ ഗീത എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനാണ്. ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തിയാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ സമ്പ്രദായം, അങ്ങനത്തെ ആചാര്യ പരമ്പരയിലുള്ള ബുക്കുകൾ അല്ല അങ്ങനത്തെ പഠിക്കാനേ പാടുള്ളൂ. നമുക്ക് അതാണ് ആഗ്രഹമെങ്കിൽ. അപ്പോ നമ്മൾ എന്താണ് ഇതിൽ നമ്മൾ ഈ ക്ലാസ് ആണ് എടുക്കുമ്പോൾ ഈ ക്ലാസ്സിൽ ഇതിന്റെ ബേസിൽ, ഈ ബുക്കിന്റെ ബേസിലാണ് നമ്മൾ എടുക്കുന്നത് അല്ലെ. ഭഗവത യഥാരൂപം ആസ് ഇറ്റ് ഈസ് ഭഗവാൻ പറഞ്ഞ അതേ രീതിയിൽ അതിന് ആചാര്യന്മാര് അതേ രീതിയിൽ അവരൊരിക്കലും ഇതിനും മാറില്ല. അവർ ജീവിതം മുഴുവനും ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളുണ്ട് അല്ലെ. അപ്പൊ അവരൊരിക്കലും അതിന് വ്യതിചലിക്കില്ല. ശാസ്ത്ര നിയമങ്ങളോ അവരെ ഗുരുവിനെ ആയാലും അവര് അതിന് വ്യതിചലിക്കില്ല. അപ്പൊ അതേ രീതിയിലായിരിക്കും അവര് അതിൽ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതാണ് നമ്മൾ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അതേപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കേണ്ടതും. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ ബുക്ക് എന്തായാലും മസ്റ്റായിട്ട് വാങ്ങിച്ചിരിക്കണം. അത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുക മാത്രമല്ല മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. കാരണം ഇത് ബുക്ക് ഉണ്ടാകുമ്പോൾ ചില വീട്ടിൽ ചിലപ്പോൾ നമുക്കറിയില്ല ആർക്കാണ് അതിന്റെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പ്രസന്റേഷൻ രീതിയിൽ എങ്ങനെയെങ്കിലും നമ്മൾ ബുക്കുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ ഭഗവാന്റെ നാമങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, പ്രചരിപ്പിക്കുക. നമ്മളെ കൊണ്ടാവുന്നത് നമുക്കറിയാവുന്ന അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ബുക്കുകളൊക്കെ കൊടുക്കുക അല്ലെ. അങ്ങനെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതൊക്കെ ഭഗവാന്റെ ആത്മീയ ലോകത്തിലേക്കും അല്ല ആത്മീയതയിലേക്കും ഉയരാനുള്ള സാധ്യതകളാണ്. അപ്പൊ അതൊക്കെ ഇതിൽ പറയുന്നത്. ഇതിൽ വരുന്നത് നമുക്ക് അപ്പൊ അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ അധ്യായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതാണ് നമ്മുടെ ഭൗതികതയിൽ തളച്ചിടുന്നത്. ഈ ഗുണങ്ങളാണ്. നമ്മൾ പറയില്ലേ നമ്മളെ മനസ്സ് ഇതൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിന്റെ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ്, ഭൗതികയുടെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞത് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ്. ഇത് കാരണം കൊണ്ടാണ് ഇതിനെ വിജയിച്ച ആരാണോ ആ വ്യക്തി മുക്താത്മാക്കൾ എന്നാ പറയുന്നത്. അപ്പൊ ഇതാണ് പ്രശ്നം. അപ്പൊ ഈ അധ്യായത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ അധ്യായത്തിന്. അപ്പൊ നമുക്ക് ഞാൻ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്ലോകം 1 ഭഗവാനാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച പരംഭൂയ പ്രവിശാമി ജ്ഞാനം ജ്ഞാനമുത്തമം യജ്ഞത്വമുനയ സർവ പരം സിദ്ധിമിതോ ഗത. പരമദിവ്യോത്തം പുരുഷൻ പറഞ്ഞു. ഏതൊന്നും അറിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഋഷിമാരെല്ലാം തികഞ്ഞ് പരിപൂർണം നേടിയിട്ടുള്ളത്. സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഒരു സെക്കൻഡ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേഷ്ണ. അപ്പൊ പരമദിവ്യോത്തം പുരുഷൻ പറഞ്ഞ് ഏതൊന്നും അറിഞ്ഞിട്ടുകൊണ്ടാണ് ഋഷിമാർ തികഞ്ഞ് പരിപൂർണ്ണം നേടിയിട്ടുള്ളത്. സർവകൃഷ്ണമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ പല ഭാഗങ്ങളിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിഗുണങ്ങളെ പറ്റി പല സ്ഥലത്ത് നമുക്ക് കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ പറയുന്നതാണ് ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ, അതിൽ നിന്ന് എങ്ങനെയാണ് മുക്തി നേടേണ്ടത്. അപ്പൊ ഋഷിമാർ എന്ന് പറയുമ്പോൾ തന്നെ ആത്മീയ ജ്ഞാനമുള്ള വ്യക്തികളാണ് അല്ലെ. അപ്പൊ അവർക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കാരണം കൊണ്ട് അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അങ്ങനെ കുടുക്കിൽപ്പെടുത്തുമെന്നും മോചിപ്പിക്കുന്നു ഏത് വിധത്തിലാണെന്ന് ഈ അധ്യായത്തിൽ വിവരിക്കുന്നു. അപ്പൊ ഇതിലെ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണ്, ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്, അതെങ്ങനെയാണ് ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തിയിടുന്നത്, ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അടുത്ത ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത മമ സാധർമ്മ്യമാഗതാ സർവ്യോപിനുപജായതേ പ്രളയോ ന ബന്ധിജ. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനും ആകുകയില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭൗതിക പ്രകൃതിയിൽ ത്രിഗുണങ്ങൾ ഉണ്ട് എന്നും ആ ത്രിഗുണത്തെ നമ്മൾ എങ്ങനെയാണ് അതിക്രമിക്കുക, എങ്ങനെയാണ് അതിൽ നിന്ന് മുക്തി നേടേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഭഗവാനോട് തുല്യമായി തീരും, എന്നതിന് സമാനമായ അതീന്ദ്ര ഭാവത്തിലേക്ക് പ്രാപിക്കാൻ കഴിയും. അപ്പൊ പറയും മുക്തി തന്നെ നമ്മൾ പറയണ്ടല്ലോ സാഷ്ട്യം, അതായത് ഭഗവാന്റെ അതേ ക്വാളിറ്റി കിട്ടുന്ന മുക്തി ഉണ്ട്. അതാണ് പറഞ്ഞത് ആ ലെവലിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ആ മുക്തിപദം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെന്താണ്, സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തകനും ആകുകയില്ല. അപ്പൊ നമുക്കറിയാം ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ വരുന്നത് അല്ലെ. അപ്പൊ സൃഷ്ടിക്കുന്ന സമയത്ത് എന്താണ്, മുക്തമായ ആത്മാക്കൾ വീണ്ടും ജനിക്കില്ല, ബദ്ധാത്മാക്കളാണ് വീണ്ടും ജനിക്കുന്നത്, വീണ്ടും മരിക്കുന്നത്. അതായത് ജനന മരണ ചക്രങ്ങളല്ലാതെ ബദ്ധാത്മാക്കളാണ്. മുക്താത്മാക്കൾക്ക് ഒരിക്കലും ജനന മരണ ചക്രങ്ങളില്ല. അവര് അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകത്തിലേക്ക് ആയിക്കഴിഞ്ഞു. അവർക്ക് ഒരിക്കലും പിന്നെ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ ആ സത്യം മനസ്സിലാക്കി ഭൗതികയുടെ ത്രിഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മുക്തമായ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് കടക്കുകയും ആ വ്യക്തി വീണ്ടും അവിടെ എന്താണ് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു, ബ്രഹ്മാണ്ടങ്ങൾ നശിക്കുന്നു, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലെ. ഒരു ബ്രഹ്മാണ്ടങ്ങളല്ല, അനേക ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുകയും അത് നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊന്നും ആ വ്യക്തിക്ക് അഫക്റ്റ് ചെയ്യില്ല. അത് കാരണം അത് ഭൗതികതയാണ്. ആ വ്യക്തി മനസ്സിലേക്ക് അതിനനുസരിച്ച് പ്രവർത്തിച്ച് ആത്മീയ ലോകത്തിലേക്ക് ആ വ്യക്തി എത്തിക്കഴിഞ്ഞു. തികഞ്ഞ അധ്യാത്മീയലാകം ലഭിച്ച മനുഷ്യന് ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകാം. അപ്പൊ എന്താണ്, നമ്മൾ അത്രയും ലെവലിൽ ആത്മീയ ജ്ഞാനം വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യമാകാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ക്വാളിറ്റിനോടാണ് തുല്യമാകുന്നത്, വളരെ ക്വാണ്ടിറ്റിയിലല്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം ഭഗവാന്റെ ശക്തിയും നമ്മളെ ശക്തിയും ഒരേപോലെയല്ല, പക്ഷെ അതിനോട് രൂപത്തിൽ ആയ ക്വാളിറ്റി നമുക്ക് 100% നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ത്രിഗുണ ദൂഷിതമാകാതെ ജ്ഞാനത്തെയാണ് അതീന്ദ്ര ജ്ഞാനം. അതീന്ദ്ര ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികതയല്ല, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ്. ഇന്ദ്രിയങ്ങൾ എവിടെയുള്ള ഭൗതികതയാണ് അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ജ്ഞാനം, അതിനാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനസ്ഥിതനായ ജീവാത്മാവെ പരംപുരുഷൻ ജീവിതത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതായത് നമ്മൾ ജീവാത്മാക്കളാണ് അല്ലെ. ജീവാത്മാക്കള് ഭഗവാനോട് തുല്യമായ ആ നിലവാരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഈ ഭൗതിക ലോകത്തിലെ പോലെ അധ്യാത്മ ലോകത്തിലുമുണ്ട് വൈവിധ്യം. ഇതിനെക്കുറിച്ച് അജ്ഞരായ ആധ്യാത്മിക അസ്തിത്വം ഭൗതിക വൈവിധ്യത്തിന് എതിരാണെന്ന് കരുതുന്നു. ശരിക്കും ഭൗതിക ലോകത്തിനെ പോലെ തന്നെയുള്ള വൈവിധ്യം അവിടെയുണ്ട്. ജീവജാലങ്ങൾ എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിനാണ് അവിടെയുണ്ട് വൈവിധ്യം. ഇവിടെ ഉള്ളത് പോലെ തന്നെ ഇവിടെ നമ്മൾ എന്താണ് സേവന കർമ്മം, അവിടെയും അതേപോലെ തന്നെ കിട്ടും നമുക്ക്. അവിടെ പക്ഷെ അല്ലാതെ അതീന്ദ്രിയതയാണ്, ഇവിടെ ഭൗതികതയാണ്. അതാണ് ഡിഫറൻസ്. പിന്നെന്താ വേറെ രീതി പറഞ്ഞ ഭൗതികതയുടെ ഒരു പ്രതിഫലനം മാത്രമേ ഉള്ളൂ ഭൗതികത എന്ന് പറഞ്ഞത്. ആത്മീയതയുടെ ഒരു പ്രതിഫലനം മാത്രമുള്ളൂ ഭൗതികത. അത് കാരണം കൊണ്ടാണ് നമ്മൾ ആനന്ദത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആനന്ദം നമുക്ക് കിട്ടാത്തത്. കാരണം നിഴലിലാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരുഭൂമിയിൽ വെള്ളം കാണുന്ന പോലെയാണ്. മരുഭൂമിയിലേക്ക് നമുക്ക് ഒരിക്കലും വെള്ളം കിട്ടില്ല. നമ്മളൊരു പ്രതീക്ഷയാണ് മരുഭൂമിയിൽ വെള്ളം, നമുക്ക് തോന്നലാണ് അല്ലെ. അതേപോലെ തന്നെ ഭൗതിക ലോകത്തിൽ സുഖം അന്വേഷിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമുള്ളൂ ശരിക്കും ഭൗതിക ലോകം. റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇല്ല എന്നല്ല പറയുന്നത്, അതുണ്ട്. പക്ഷെ അതില് അൾട്ടിമേറ്റ് ആയ ആനന്ദം അത് ഇവിടെ കിട്ടില്ല. അത് കിട്ടുന്നത് അതെന്താണ് ആത്മീയ ലോകത്തിലാണ്. ജീവാത്മാവ് ഗുണത്തിൽ ഭഗവത് സദൃശനാണ്. അതാണ് ഗുണത്തിൽ. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോ 100% ഭഗവാന്റെ ഗുണവും ആത്മാവിന്റെ ഗുണം ഒന്നാണ്. അതാണ് ഭഗവാനും നമ്മളും. അത് ജീവാത്മാവും പറയുന്നത് സച്ചിദാനന്ദനാണ്.
രണ്ടുപേരും ആനന്ദത്തിലാണ് നിൽക്കുന്നത്. പിന്നെ അടുത്ത ശ്ലോകം മായോ നിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭദാമിഹം സംഭവ സർവഭൂതാന തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്യതത്രേ ജനനത്തിന് കാരണം. എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല സർവജീവികൾക്കും ജന്മം കൊടുക്കുന്നു. ഇത് പറയുന്നത് അല്ലെ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക എത്ര ജനനത്തികൾ. അപ്പൊ ബ്രഹ്മ, അത് കുറച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലേ, ബ്രഹ്മം എന്ന് പറയുമ്പോൾ പലതരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒരു തരത്തിൽ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചം, വേറൊരു ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവ്, ജീവാത്മാവിനെ നമ്മൾ ബ്രഹ്മം എന്ന് പറയും. പിന്നെ നമ്മൾ ബ്രഹ്മം എന്ന് പറയും പരമാത്മാവിനെ നമ്മൾ ബ്രഹ്മം പരബ്രഹ്മം എന്ന് പറയില്ല. അതും അപ്പൊ 3 തരം ബ്രഹ്മങ്ങൾ ഉണ്ടെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയാം. പക്ഷെ ഇവിടെ പറയുമ്പോ അതിന് പറഞ്ഞത് ബ്രഹ്മം എന്ന് പറഞ്ഞത് ഭൗതിക പ്രപഞ്ചത്തെയും പറയാം, നമ്മുടെ ജീവാത്മാവിനെയും ബ്രഹ്മം എന്ന് പറയാം, പരമാത്മാവിനെയും ബ്രഹ്മം എന്ന് പറയാം. അപ്പൊ അതാണ് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ജീവാത്മാവ്, അതായത് ഭൗതിക പ്രകൃതിയില് എന്താ സംഭവിക്കുന്നത്, ഭൗതിക പ്രകൃതി എന്നിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് ഗർഭം ധരിക്കുന്നു. അപ്പൊ എന്താണ്, ഭൗതിക പ്രകൃതിക്ക് ഒരു ചേതന ഉണ്ടായാലേ അത് വർക്ക് ചെയ്യുള്ളൂ. നമുക്ക് ശരീരമുണ്ട്, പക്ഷെ ശരീരത്തിനുള്ളിൽ ഒരു ചേതന ഇല്ലെങ്കിൽ, ഒരു ആത്മാവില്ലെങ്കിൽ, ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതെന്ന് പറഞ്ഞാൽ എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവജാലങ്ങളും ജന്മമെടുക്കുന്നു. അപ്പൊ ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും സംയോഗത്തിലാണ് പ്രവർത്തികൾ നടക്കുന്നത്. അപ്പൊ ജീവാത്മാവും വേണം, നമ്മുടെ ആത്മാവും വേണം, ശരീരവും വേണം. ഈ ശരീരവും ജീവാത്മാവും ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. നമുക്ക് ശരീരം കൊണ്ട് ഒന്നിച്ച് നടക്കാൻ പറ്റില്ല, ആത്മാവ് മാത്രം എടുത്താലും നടക്കില്ല. ഈ രണ്ടും വേണം. അതാണ് പറഞ്ഞത്, ഈ രണ്ടും ഉണ്ടായാലേ സൃഷ്ടി നടക്കുള്ളൂ. സർവേശ്വരൻ തന്നെയാണ് മഹത്തത്വം എന്ന സമഗ്ര ആവിഷ്കാരത്തിന്റെയും കാരണം. അപ്പൊ എന്താണ് മഹത്തത്വം എന്ന് പറഞ്ഞത്, ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിന്റെ കാരണവും ഭഗവാൻ തന്നെയാണ്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങി സമഗ്ര ഭൗതിക തത്വത്തെ ചിലപ്പോൾ ബ്രഹ്മം എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ബ്രഹ്മം എന്ന് വിളിക്കുന്നത് ഭൗതിക പ്രകൃതിനെ ഒന്നിച്ച് ഭഗവാന്റെ ശക്തി തന്നെയാണത്. അപ്പൊ അതിനെ നമ്മൾ ബ്രഹ്മം എന്ന് പറയാറുണ്ട്. മഹത്തത്വം എന്ന ഈ ഭൗതിക ശക്തിയെ വൈദിക സാഹിത്യങ്ങൾ ബ്രഹ്മം എന്ന് വിവരിക്കുന്നുണ്ട്. അപ്പൊ വൈദിക സാഹിത്യത്തിലും ഈ ഭൗതിക പ്രകൃതിയെ ബ്രഹ്മം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മം തന്നെ പറയുമ്പോൾ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയും, പരമാത്മാവിനെ പരബ്രഹ്മം എന്ന് പറയും. അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിനെ നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. അപ്പൊ ആ സൃഷ്ടിനെ പറ്റി ഒരു ഉദാഹരണം പറയുന്നതാണ്, ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് മനസ്സിലാക്കണാണ്. അരിക്കൂമ്പാരത്തിൽ തേൾ മുട്ടയിടാറുണ്ട്. ചിലപ്പോൾ അത് അരിയിൽ നിന്ന് തേളുകൾ പിറക്കുന്നത്, അത് വാസ്തവമല്ല. അതപ്പോ അരിയിൽ തേളുകൾ മുട്ടിയിട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ നമ്മള് സാധാരണക്കാരൻ നോക്കുമ്പോൾ ആ അരിയിൽ നിന്ന് ഇങ്ങനെ തേളുകൾ വരുന്നതാണ്. പക്ഷെ എന്താണ്, അതിന്റെ ഉള്ളിൽ ഒരു കാര്യം നടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ തേളുകൾ മുട്ടിയിട്ടുള്ള കാരണം കൊണ്ടാണ് അത് അതിൽ നിന്ന് വരുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ ആയ ചൈതന്യമില്ലാതെ ഭൗതിക പ്രകൃതിയിൽ നിന്നൊന്നും വരില്ല. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെത്താനെ ജീവൻ ഇങ്ങനെ സൃഷ്ടിക്കപ്പെടില്ല. അതിന്റെ ഒരു ചൈതന്യം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഓരോ ജീവാത്മാക്കളും സൃഷ്ടിക്കപ്പെടുന്നത്. അതാണ് അത് പറയുന്നത്. അടുത്ത ശ്ലോകം ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ രേഷ്മ? എന്തെങ്കിലും മനസ്സിലാവാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിലോ, സ്പീഡ് കൂടുന്നുണ്ടെങ്കിലോ, പതുക്കെ സ്ലോ ആണെങ്കിലോ, എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ പറയണം. പറയാം. എന്തെങ്കിലും മനസ്സിലാവാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിലും പറയണം. ചില പോയിന്റ്സുകൾ മനസ്സിലാവണമെന്നില്ല, അപ്പൊ ആ പോയിന്റ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറയാം. അപ്പൊ ഞാനത് റിപ്പീറ്റ് ചെയ്യാം. അതിലെന്തെങ്കിലും ചില അല്ല അത് നമ്മൊന്ന് വായിച്ചു വന്നാൽ ബെറ്റർ. അല്ലെങ്കിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നു, ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലായി വരില്ല. നമ്മൾ പറയണം, ഭഗവത് 1000 പ്രാവശ്യം വായിച്ചാലും 1000 തവണ പ്രാവശ്യം നമുക്ക് 1000 പോലെ തോന്നും, പല തരത്തിൽ തന്നെ തോന്നുന്നത്. ഒരു കാര്യം തന്നെ പലതായിട്ട് തോന്നും നമുക്ക്. അത് നമ്മൾ കൂടുതൽ വായിക്കണം എന്ന് പറഞ്ഞു. അത്ര അതീന്ദ്രിയ ജ്ഞാനം തന്നെയാണ് ശരിക്കും ഭഗവത. സാധാരണ ഭക്തർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ലെവലിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. നമുക്കിത് നമ്മൾ ചിന്തിക്കുന്നതല്ല ഇതിന്റെ പല കാര്യങ്ങളും. പക്ഷെ നമ്മൾ അത് ട്രൈ ചെയ്യാനാണ്, അതിലേക്ക് നമ്മൾ വരാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിന് ആചാര്യന്മാര് അത്ര നമ്മളെപ്പോലുള്ളവർക്ക് മനസ്സിലാവേണ്ട രീതിയിലാണ് അവര് ആ ഭാവാർത്ഥങ്ങൾ പറഞ്ഞിരുന്നത്. പ്രഭാത സമയം അതിന്റെ എങ്ങനെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ ഭാവാർത്ഥങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് തന്നെ നമുക്ക് മനസ്സിലാവില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം
സർവയോനീഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസം ബ്രഹ്മ മഹദ്ദോനാർ അഹം ബീജപ്രദാപിത. കുന്തിപുത്ര, നാനാരൂപയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഭൗതിക പ്രകൃതി ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദമായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം. അപ്പൊ എന്താണ് അത് സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഇതൊക്കെ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്താണ്, എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകുന്നത് ഞാൻ തന്നെയാണ്. അതിന് അവർക്ക് ആഗ്രഹമുണ്ട്, അവർ ഭൗതിക പ്രകൃതിയിലേക്ക് പോരണമെന്ന്. അപ്പൊ അതിനുള്ള ഒരു അവസരം ഭഗവാൻ നൽകണേ, അതിനുള്ള ശരീരം ഭഗവാൻ സൃഷ്ടിച്ച് നൽകണം ഓരോ ജീവജാലങ്ങൾക്കും. പിന്നെ ആ ജീവജാലങ്ങൾ അതിനനുസരിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികതയും ആത്മീയവുമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തകൾ. അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ, ജീവസത്തകൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഒന്ന് ഭൗതിക പ്രകൃതി, ഒന്ന് ആത്മീയത. അപ്പൊ ആത്മീയതയും ഭൗതികതയും കൊണ്ടുള്ള പറയുന്നത് സംയോഗം. ആ സംയോഗമാണ് ജീവസത്ത. അപ്പൊ ആത്മീയ ശക്തിയും ഭൗതിക സംയോഗം തമ്മിലുള്ള ആ സംയോഗമാണ് ശരിക്കും ജീവസത്ത എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും യോജിക്കൂല. പക്ഷെ ഇത് രണ്ടും ഇത് ഭൗതികത വേറെ, ആത്മീയത വേറെ, ഇതൊരിക്കലും യോജിക്കില്ല. പക്ഷെ എന്താണ്, ഭഗവാന്റെ തന്നെ ആയ തടസ്സ ശക്തി, അതാണ് നമ്മൾ ജീവാത്മാക്കള്. അപ്പൊ ഈ ജീവാത്മാക്കൾക്കുള്ള പവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ആത്മീയതയിലേക്കും പോവാം, ഭൗതികതയിലേക്കും പോവാം. ഭൗതികയിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരു ശരീരം സ്വീകരിച്ചേ പറ്റും. ആ ശരീരം സ്വീകരിച്ച് ഭൗതിക ലോകത്തിൽ അവർ നിലനിൽക്കുന്നു മാത്രം. അപ്പൊ ഈ ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും പോലും ജീവനുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, വെള്ളത്തിൽ ജീവനുണ്ടെന്ന് അറിയാം, കരയിൽ ജീവനുണ്ടെന്ന് അറിയാം. അതേപോലെ തന്നെ പറയണ അഗ്നിയിലും ജീവനുണ്ടെന്നാ പറയുന്നത്. കാരണം ഭഗവാൻ എവിടെ ഭൗതിക പ്രകൃതിയിൽ എവിടെ ജീവനുണ്ടോ ജീവനില്ലെന്ന് നമുക്കറിയില്ല. കാരണം അതറിയാനുള്ള കഴിവില്ല. അതാണ് പറയുന്നത്. അപ്പൊ സൃഷ്ടിയിൽ എവിടൊക്കെ സൃഷ്ടിയുണ്ട് അവിടെ എല്ലാം ജീവാത്മാക്കൾ ഉണ്ടായിരിക്കും. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവകർമാനുസൃതമായി ഭിന്ന രൂപങ്ങൾ പിറവെടുക്കുന്ന ജീവസത്തുക്കൾ പൂരിതമാണ് ഭൗതിക ലോകം. അപ്പൊ എന്താണ്, നമ്മുടെ ഓരോ സൃഷ്ടി നടക്കണം അല്ലെ, ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുമ്പോഴും അതിലേക്ക് ജീവസത്തുകൾ വരുന്നുണ്ട്. അതായത് ആ ജീവസത്തുകൾ എന്ന് പറയുമ്പോൾ ബദ്ധസ്ഥരായ ജീവസത്തുകൾ കുറച്ചു നേരത്തേക്ക് ഭഗവാനിലേക്ക് പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് പോരും. അപ്പൊ ആ സമയത്ത് കഴിഞ്ഞ ജന്മങ്ങളിൽ ഏത് ബ്രഹ്മാണ്ടത്തിലാണ് എന്തിനാണോ നിന്നത് അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ആ കർമ്മങ്ങൾക്കനുസരിച്ച് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരും. ഇതാണ് ഭൗതിക ലോകം. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്ത ശ്ലോകം, സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബന്ധന്തി മഹാബാഹോ ദേഹോ ദേഹിനം അവ്യയം. ഹേ മഹാബാഹോ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് ഭൗതിക സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഗുണങ്ങളിൽ ബന്ധനാകുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ 3 ശക്തികളാണ്. അതും ശക്തി തന്നെയാണ്. 3 ശക്തികളാണ്. ആ ശക്തിയിലാണ് ഒന്ന് തമസ്, രജസ്, സത്ത്. അങ്ങനെ 3 ഗുണങ്ങളുണ്ട്. ഈ 3 ഗുണങ്ങളാണ് ശരിക്കും നമ്മളെ നിയന്ത്രിക്കുന്നത്. അതായത് നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ, അതായത് നമ്മൾ ഒരു ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ കുറെ നിയമങ്ങൾ ഉണ്ടാവും, അവിടെ കുറെ വ്യക്തികളും ഉണ്ടാവും. അവരാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് ഈ 3 ശക്തികളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതാണ്. അപ്പൊ അഭൗതികനായ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ എന്താണ്, ആത്മാവ് എന്ന് പറഞ്ഞത് ശരിക്കും ആത്മീയ ലോകത്തുള്ള കാര്യമാണ് അല്ലെ. പക്ഷെ ശരിക്കും ആ ആത്മാവിന് ഭൗതികമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ എന്താണ്, ഈ ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ നിബന്ധനാകുന്നു. അപ്പൊ എന്താണ്, ആത്മാവ് ഒരു ശരീരത്തിലേക്ക് വന്നു, നായരുടെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നായനെ പോലെ അത് പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മളിപ്പോ ഇലക്ട്രിസിറ്റി പല രീതിയിൽ ഉപയോഗിക്കുക അല്ലെ. ഇലക്ട്രിസിറ്റി മിക്സിയിൽ പോയി കഴിഞ്ഞാൽ മിക്സി പോലെ വർക്ക് ചെയ്യും, ടി വിയിൽ പോയി കഴിഞ്ഞാൽ ടി വി പോലെ വർക്ക് ചെയ്യും. എന്ന് പറഞ്ഞാൽ ആത്മാവ് ഏത് ശരീരത്തിലേക്കാണ് വന്നത് ആ ശരീരത്തിന്റെ രൂപഘടന അനുസരിച്ച് അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ ആത്മാവിന് അതിന് റോളൊന്നുമില്ല, ആ ശരീരമാണ് അതിനെ പ്രവർത്തിപ്പിക്കുന്നത്. അടുത്ത ശ്ലോകം, തത്ര ഹരേഷ്ണ വേറൊരു ക്ലാസ് കൂടി ഇതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ. ശ്രീ മുഹമ്മദ് ഹരേഷ്ണ, വേറൊരു ക്ലാസ് ഇതിൽ കേൾക്കുന്നേ, എടുക്കുന്ന മാതാജിന്റെ ക്ലാസ് ഇതിൽ കയറി വരുന്നുണ്ട്. ശ്രീ മുഹമ്മദ് പറഞ്ഞു കേൾക്കുന്നില്ല, ഒന്ന് സൗണ്ട് പറയോ? ആരെങ്കിലും കേട്ടാ പറഞ്ഞത്? വേറെ ക്ലാസ് കയറി വരുന്നത് പോലെ തോന്നുന്നു എന്ന്.
ഞങ്ങൾക്ക് ക്ലാസ് ക്ലിയർ ആണ്. എനിക്ക് ക്ലാസ് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെയും ക്ലിയർ ആണല്ലോ. ഇവിടെയും ക്ലിയർ ആണ്. എനിക്ക് അങ്ങനെ മാതാജിക്ക് അങ്ങനെ ഫീമെയില് വേർഷൻ കേട്ടതുപോലെ തോന്നി എന്നാണ് പറഞ്ഞത്. അപ്പൊ മാതാജിനെ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ബാക്കി എല്ലാവരും ക്ലിയർ ആണല്ലേ അല്ലേ? മാതാജിന് എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. ഓക്കെ പ്രഭു, എനിക്കും ഡബിൾ ആയിട്ട് കേൾക്കണ്ട, എന്താ അറിയില്ല. എന്നാണ് പലർക്കും പല രീതിയിൽ വരുന്നത്. ആർക്കൊക്കെ വത്സല മാതാജി ക്ലിയർ ആണോ? നെറ്റിന്റെ കുഴപ്പമായിരിക്കും. മാതാജി ക്ലിയർ ആണോ? വത്സല മാതാജിക്ക് ക്ലിയർ. കമലാക്ഷി മാതാജിക്ക് ക്ലിയർ ആണോ? ഇടയ്ക്കിടയ്ക്ക് ആവുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ഇല്ല, അത്രയാണ്. അങ്ങനെയുണ്ടോ? ശരിയാ. ഞാൻ എന്ത് ചെയ്തപ്പോഴും ഉണ്ട് അതിന്റെ ആ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇല്ലാതെ വരുന്നുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം, എന്നിട്ട് ഒന്ന് കുറച്ചു നേരം ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എന്റെ പ്രോബ്ലം ആണെന്ന് അറിയാം. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഓൺ ചെയ്യാം ഞാൻ. ഓക്കെ, കുറച്ചൊരു 5 മിനിറ്റ് ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് ക്ലാസ് എടുത്ത് നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലാണ്. അപ്പൊ എനിക്ക് കുറച്ച് സിഗ്നലിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ആൾറെഡി. ചിലപ്പോ അതിന്റെ ആണോന്നും അറിയില്ല. എന്തായാലും അപ്പൊ നോക്കാം നമുക്ക് ഒന്നും കൂടെ. അപ്പൊ 6ാമത്തെ ശ്ലോകം പറയുന്നത് തത്ര സത്വം നിർമ്മല പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബന്ധരാകും. അപ്പൊ നമ്മൾ 3 ഗുണങ്ങൾ പഠിച്ചല്ലേ? 3 ഗുണത്തിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് തമസ്, ഒന്ന് രജസ്, സത്ത്. അപ്പൊ ആദ്യം സത്ത് ഗുണത്തിനെ പറ്റി പറയുന്ന ശ്ലോകമാണ്. ഈ സത്ത് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്? പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. കൂടാതെ ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബന്ധരാക്കപ്പെടും. അപ്പൊ ഏത് ഗുണമുണ്ടെങ്കിലും ആ ഗുണം ഭൗതിക ലോകത്തിലുള്ള ഗുണമാണെങ്കിൽ അത് ബന്ധസ്ഥരായിരിക്കും. അതായത് ഒരാൾക്ക് ഇരുമ്പ് ചങ്ങല ആണെങ്കിൽ ഒരാൾക്ക് സ്വർണ്ണ ചങ്ങലാണ്, അത്രയുള്ള വ്യത്യാസം. പക്ഷെ ജയിലിൽ തന്നെ ആയിരിക്കും ആ വ്യക്തി. അപ്പൊ അതാണ് പറഞ്ഞത്, ഭൗതിക ലോകം എന്ന് പറഞ്ഞ ജയിലാണ്. പക്ഷെ എന്താണ്, ആ ചങ്ങലകൾ തമ്മിൽ വ്യത്യാസം. അല്ലെങ്കിൽ ഒരു ജയിലിൽ ചിലപ്പോൾ കുറച്ച് ഫാനും കാര്യങ്ങളും ഉണ്ടാവും, മറ്റു ജയിലിൽ ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബേസിക് ആ വ്യക്തി ജയിലിൽ തന്നെയാണ്. അപ്പൊ ഇത് തന്നെയാണ്. പക്ഷെ സാത്വിക ഗുണമാണ് ഏറ്റവും കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ. കാരണം എന്താണ് പറഞ്ഞത്? ഗുണത്തിൽ സുഖം ചെയ്യുമ്പോൾ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരായി തീരും. കാരണം അവര് പിന്നെ ആ സുഖം കാരണം കൊണ്ട് അവരെന്താ, അതിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്തൊരു ലോകമുണ്ടെന്നും ആ ലോകത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കില്ല. അതാണ് സുഖത്തിൽ ബദ്ധസ്ഥരായിട്ടുള്ളവരെ കുഴപ്പം. അപ്പൊ അവര് സത്വഗുണത്തിൽ ഒരാൾ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കാറില്ല. ഭൗതിക ജ്ഞാനത്താൽ താൻ പുരോഗതിയാണെന്ന് ബോധ്യവും അയാൾക്കുണ്ടാവും. അപ്പൊ ആ വ്യക്തിക്ക് ശരിക്കും ജ്ഞാനം കിട്ടിയിട്ടുണ്ട്, സുഖവും കിട്ടിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തിക്ക് താൻ അങ്ങനത്തെ ഒരു ലെവലിൽ എത്തി എന്നൊരു ചിന്താഗതി വരും. ആ ചിന്താഗതി തന്നെ ആ വ്യക്തിനെ ബദ്ധസ്ഥരാക്കി മാറ്റും. അതാണ് പ്രോബ്ലം വരുന്നത്. ഇതിനുള്ള കുഴപ്പം എന്താൽ ആ ജീവസത്ത സത്വഗുണത്തിലാവുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കും എന്നുള്ള അഹങ്കാരം അയാളെ ബാധിച്ചിരിക്കും. അപ്പൊ കമ്പാരിറ്റീവായിട്ട് രജോ ഗുണമുള്ള വ്യക്തികളെക്കാളും തമോ ഗുണമുള്ള വ്യക്തികളെക്കാളും സത്വഗുണം വളരെ മുന്നിലാണ്. അപ്പൊ അവരെ ചിന്താഗതി ഞാൻ മറ്റുള്ളവരിലൊക്കെ ബെറ്ററായി എന്നുള്ള ചിന്താഗതി വരും. ആ അഹങ്കാരം അവരെ ബാധിച്ചിരിക്കും. അങ്ങനെ ബാധിക്കുമ്പോൾ അവർ ആ ബദ്ധസ്ഥലത്തിലായിക്കൊണ്ടിരിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് പറഞ്ഞ ശാസ്ത്രജ്ഞന്മാര്, തത്വചിന്തകര്. ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ അറിവിനെ പറ്റി അഹങ്കരിക്കുന്നു. ജീവിത ചുറ്റുപാട് സ്വാഭാവികം മെച്ചപ്പെടുന്നത് കൊണ്ട് ഭൗതികമായി കൂടുതൽ സന്തുഷ്ടരാവുകയും ചെയ്യുന്നു. അപ്പൊ അവര് അങ്ങനെ വരുമ്പോ അവർ സാത്വിക ഗുണത്തിലേക്ക് വന്നിട്ടുണ്ടാവും. കാരണം അവർക്ക് പല ജ്ഞാനങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. കമ്പാരിറ്റീവ് അവർക്ക് സുഖങ്ങളും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്തായാലും അവര് ബദ്ധസ്ഥരായി മാറും. അതാണ് ആനന്ദം എന്ന് വിചാരിച്ച്, അതാണ് മാക്സിമം അത് ആ ലെവലിലാണെന്ന് ചിന്തിച്ച് അവരവിടെ നിന്ന് പോകും. അതാണ് സാത്വിക ഗുണത്തിന്റെ പ്രത്യേകത. അവരവിടെ നിൽക്കും. അപ്പൊ പറയുന്ന ഭൗതിക ശക്തിയുടെ മോഹവലത്തിൽ അത്തരമൊരു ജീവിത സുഖകരമെന്ന് അവർ വിചാരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ ഇതാണ് സുഖം, ഇതിനപ്പുറത്തേക്ക് ഒരു സുഖമില്ല എന്ന് അവർ ചിന്തിക്കും. അതാണ് സാത്വിക ഗുണമുള്ള വ്യക്തികളുടെ പ്രത്യേകത. അവിടെ വന്ന് വീഴും. അപ്പൊ അതിൽ ആത്മീയമായി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനപ്പുറത്തേക്ക് കടക്കണം.
അടുത്ത ശ്ലോകം രജോ ഗുണത്തിനെ പറ്റിയിട്ടുള്ളതാണ്. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണസംഗ സമുദ്ഭവം തന്നിപത്നാദി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. അല്ലേ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാഗതിയത്തിൽ നിന്നുള്ളവനത്രേ രജോ ഗുണം. ദേഹസ്ഥനായ അജീവനെ അത് ഭൗതികമായ ബലവത്തെ ദുഷ്ടകർമ്മങ്ങളിൽ നിന്ന് കുടുക്കിയിടപ്പെടുന്നു. അപ്പൊ ഇനി അടുത്ത് പറയുന്നത് രജോ ഗുണത്തെ പറ്റിയാണ്. ഇപ്പൊ സത്വഗുണത്തെ പറ്റി പറഞ്ഞ് രജോ ഗുണത്തെ പറ്റി പറഞ്ഞു. രജോ ഗുണം എന്ന് പറയുമ്പോ അവർക്ക് ഭയങ്കര ആഗ്രഹങ്ങൾ, ഭയങ്കര തൃഷ്ണാധിപത്യത്തിനുള്ള അതാണ് രജോ ഗുണം. വളരെ ആഗ്രഹങ്ങളായിരിക്കും. അപ്പൊ നമുക്കറിയാം ഭൗതിക ലോകത്തിൽ 99% വ്യക്തികൾ രജോ ഗുണമായിരിക്കും. കാരണം നമുക്ക് ആഗ്രഹങ്ങളല്ലേ, ഒന്ന് കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം, ഇങ്ങനെ ആഗ്രഹങ്ങൾ വളരെയധികം കൂടുതലായിരിക്കും രജോ ഗുണമുള്ളവരെന്ന് പറയുന്നത്. അപ്പൊ അതിന് കാരണം പറയുന്നത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പല കാരണങ്ങളുണ്ട്. അതിന്റെ ഒരു കാരണം പറയുന്നത് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. ഒരു വിവാഹ ജീവിതത്തിന് ശേഷം പിന്നെന്താണ് പല പല കാര്യങ്ങൾ, മക്കളുണ്ടാവുന്നു, അവരുടെ കാര്യം, പിന്നെ കാര്യം, ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിനൊരു കാരണം പറയണം. അപ്പൊ സാധാരണ 99% വ്യക്തികൾ രജോ ഗുണത്തിലാണെന്ന് പറഞ്ഞതിന്റെ കാരണമാണ്. അപ്പൊ രജോ ഗുണമുള്ളവരുടെ സ്വാഭാവികത ആസക്തി ഇന്ദ്രിയ സുഖ അനുഭവങ്ങളാണ്. അവരെപ്പോഴും ചിന്തിക്കുക ഇന്ദ്രിയമാണ് സുഖം, ഇന്ദ്രിയങ്ങളുടെ സുഖമാണ് എന്റെ സുഖം. അങ്ങനെയായിരിക്കും. നമ്മൾ കണ്ണുകൊണ്ടോ കേൾവി കൊണ്ടോ എന്താണ് നമ്മൾ കാണുന്നത് അത് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾ പ്രവർത്തിക്കുന്നു അല്ലെ. അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ നമ്മൾ ഒരു മൊബൈൽ കാണുന്നു, അത് വാങ്ങിക്കാൻ ആഗ്രഹിക്കും, നമ്മൾ എങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചിരിക്കും. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ നമ്മളെ ആഗ്രഹമാണ്, അതായത് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നു അല്ലെ. അപ്പൊ അത് നമ്മൾ ആകർഷിക്കുന്ന ആ വസ്തു, അത് നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കും. അതിന് പറഞ്ഞ രജോ ഗുണ പ്രത്യേകതയുള്ളവർക്ക് അവർക്ക് ആഗ്രഹങ്ങളായിരിക്കും. അതാണ് നമ്മളെ ഭൗതിക ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ളതും രജോ ഗുണം ഉള്ളവരാണെന്നാ പറയുന്നത്. തന്റെ കർമ്മഫലങ്ങളിൽ ആസക്തനാകുകയും അങ്ങനെ ആ കർമ്മത്തിൽ ബന്ധനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഇവരെന്താണ്, അവരെന്തൊരു കർമ്മം ചെയ്താലും അതിന്റെ കർമ്മഫലം വേണം. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് അതിന്റെ റിസൾട്ട് എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പൊ അവരെന്താണ്, ആ കർമ്മങ്ങളിൽ തന്നെ അവർ ബന്ധസ്ഥരായി മാറുന്നു. അപ്പൊ അവരെപ്പോഴും ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവന്റെ ആഗ്രഹം തീർക്കണം. അപ്പൊ അതിനുവേണ്ടി അവരിങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ ഭൗതിക ലോകം മുഴുവനും പ്രായണ രജോ ഗുണ ബാധിതർ എന്ന് വേണം കരുതാൻ. കാരണം 90% അല്ലെങ്കിൽ 100% എന്താണ്, ഇങ്ങനെ തന്നെയാണ് ഭൗതിക ലോകം. എല്ലാതും എനിക്ക് വേണ്ടി ഞാൻ ഇപ്പൊ ചെയ്യുന്നു, ഞാൻ വർക്ക് ചെയ്യുന്നു, ഞാൻ കഠിനമായി അധ്വാനിക്കുന്നു, എന്റെ ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം തമസ്തോ അജ്ഞാനജം വിദ്ധി മോഹിനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാസ്ത നിബധ്നാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാവട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിക്കുന്നതാണ്. ഈ ഗുണത്തിൽ ബലങ്ങളായ പ്രമാദം, അലസത, നിദ്ര ബദ്ധജാത്മാവിനെ കുടുക്കിയിടപ്പെടുന്നു. അപ്പൊ എന്താണ് അടുത്തത് പറഞ്ഞ തമസ്. തമസ് എന്ന് പറയുമ്പോൾ എന്താണ്, അവരെ സംബന്ധിച്ച് ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും തമോ ഗുണം. അപ്പൊ തമോ ഗുണത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് അലസത, നിദ്ര, ഇതൊക്കെ അവർക്ക് പ്രമാദം, ഇതൊക്കെ ആയിരിക്കും അവര് ഒരിക്കലും ഒരു കാര്യം ചെയ്യാനോ പ്രവർത്തിക്കാനോ ഒന്നും വലിയ ആഗ്രഹം ഉണ്ടാവില്ല. അങ്ങനത്തെ രീതിയിലുള്ളതാണ്. അവര് നേരെ വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിന്റെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതാണ് അവരെ പ്രത്യേകത. അതായത് നെഗറ്റീവായിട്ട് ചെയ്യുന്ന വ്യക്തികളായിരിക്കും തമോ ഗുണമുള്ളവര്. അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആത്മീയമായ ജ്ഞാന സമ്പാദനത്തിനായുള്ള സത്സംഗത്തിൽ ക്ഷണിച്ചാൽ പോലും അവർ അത്ര വലിയ താല്പര്യം കാണിക്കാറില്ല. ഇപ്പൊ ഒരു സത്സംഗത്തിന് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കോ വിളിച്ചാൽ പോലെ അവരെ ക്ഷണിച്ചാലും അതിന് താല്പര്യം കാണിക്കാറില്ല. രജഗുണമുള്ളവർ വീണ്ടും കാണിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അതിൽ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചെങ്കിൽ അവർ വരും. പക്ഷെ ഇവരൊട്ടും വരില്ല എന്നാ പറഞ്ഞു. അത്തരം താഴ്ന്ന ലെവലിലായിരിക്കും ഇവര്. അതാണ് തമോ ഗുണമുള്ളവരെ പ്രത്യേകത. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? സൗണ്ട് ഇപ്പൊ വല്ല ഡിസ്റ്റർബൻസ് ഉണ്ടോ? ക്ലിയർ ആവുന്നുണ്ട്. പക്ഷെ എനിക്ക് കറണ്ട് പോയി. ഓക്കെ ഹരീഷ്, ക്ലിയർ ആണല്ലേ? അപ്പൊ എന്റെ പ്രോബ്ലം ആണ് അല്ലെ? സിഗ്നല്ലേ? ഓക്കെ, താങ്ക് യു. അപ്പൊ അടുത്ത ശ്ലോകം 9-ാമത്തെ. സത്സുഖ സംജയന്തി രജ കർമ്മണി ഭാരത ജ്ഞാനാവൃതതുതമ പ്രമാദേ സംജയദാതുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജഗുണം കാമകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമായിട്ട് ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു.
അപ്പൊ 3 ഗുണങ്ങളെ പറ്റി വീണ്ടും പറയാണ്. സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സുഖം, സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴേ അവർക്ക് സുഖം കിട്ടുന്നുണ്ട്. അപ്പൊ അത് അവരെ അതിനെ കൊണ്ട് ബന്ധിപ്പിക്കുന്നു, ആ സുഖം കൊണ്ട് അവരെ ബന്ധിപ്പിക്കുന്നു. രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവര് കാമ്യകർമ്മങ്ങൾ അല്ലെ, അവര് കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതില് അവര് ബന്ധസ്ഥരായി മാറുമെന്ന് പറയുന്നത്. കാരണം കാമ്യകർമ്മങ്ങൾ, കാരണം ഇന്ന് ഇത് ചെയ്യും, നാളെ അത് ചെയ്യും, നാളെ ചെയ്ത് എനിക്ക് അത് കിട്ടും, അതിൽ അവർ ബിസിയാണ്. അപ്പൊ അതാണ് അവരെ ബന്ധിക്കുന്നത്. പിന്നെ ജ്ഞാനത്തിനാവട്ടെ തമോ ഗുണമാവട്ടെ ഉന്മാദം, അവർക്ക് ഒരു ഉന്മാദ അവസ്ഥയിലായിരിക്കും എപ്പോഴും. അവർക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് ഒന്നും അവർക്ക് അറിയാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയായിരിക്കും അവരെ. അതാണ് തമോ ഗുണം, അത് അയാളെ ബന്ധിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്നത് സത്വഗുണമുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞത് തന്റെ പ്രവർത്തനങ്ങൾ ബുദ്ധി വിഷയമായ നേട്ടത്തിലും തൃപ്തനാണ്. അപ്പൊ അൺമ്യൂട്ടായിട്ടുണ്ട്. അപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്വഗുണമുള്ള വ്യക്തികൾ എന്താണ്? അവര് തന്റെ പ്രവർത്തനങ്ങളിലും, അതായത് തന്റെ പ്രവർത്തനങ്ങൾ ബുദ്ധി വിഷയമായ നേട്ടത്തിലും തൃപ്തരാണ്. അതാണ് അവർ അതിൽ ബദ്ധസ്ഥരാവുന്നത്. രജോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പല കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവര് അതിൽ ബിസി ആയിരിക്കും. തമോ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരെ ഞാനെന്ന് പറഞ്ഞത് അജ്ഞാനത്താൽ ചുറ്റിയിരിക്കും. അവരെ ജീവിതം എന്ന് പറയുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഉപകാരം ഉണ്ടാവില്ല. അതാണ് താമസികമായിട്ടുള്ള ഗുണമുള്ളവര്. അടുത്ത ശ്ലോകം 10. രജസ്തമാഭിഭൂയ സത്തോ ഭവതി ഭാരത രജോ സത്വം തമശ്ചൈവ തമസ്വത്വം രജസ്തത. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് ഗുണങ്ങളെ തോൽപ്പിച്ചുകയും മുന്നേറും, ചിലപ്പോൾ രജസ് സത്വഗുണത്തെയും കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം തുടർന്നു പോകുന്നു, മത്സരം നിലനിൽക്കുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് എനിക്ക് സാത്വികഗുണം കിട്ടിയല്ലോ പിന്നെ ഇനി എനിക്ക് കുഴപ്പമില്ല, എനിക്ക് തമോ ഗുണമാണല്ലോ എനിക്ക് മുന്നേറാൻ കഴിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ അറിയാം, കാലത്ത് നമുക്ക് സാത്വിക ഗുണങ്ങളായിരിക്കും അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും നമുക്ക് രജോ ഗുണം, വൈകിട്ടാകുമ്പോൾ താമസിക ഗുണം. ഇതേപോലെ തന്നെ പല സ്ഥലങ്ങളും ശ്രദ്ധിച്ചാലേ അറിയാം. നമ്മളിപ്പോ സാത്വികമായിട്ട് ക്ഷേത്രങ്ങളൊക്കെ വരുമ്പോൾ സാത്വികമായിട്ടുള്ള സ്ഥലം, ഇപ്പൊ നമ്മൾ സിറ്റി ഏരിയയിൽ പോയി കഴിഞ്ഞാൽ രജോ ഗുണമായി മാറും. നമ്മൾ അങ്ങനത്തെ നെഗറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ബാറ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ തമോ ഗുണമായിട്ട് മാറും. അങ്ങനെ ഏതൊരു വസ്തുവിലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈവൻ ജന്തുജീവികളിലും കാണാൻ പറ്റും. ഇപ്പൊ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പശു എന്ന് പറയുമ്പോൾ സാത്വികമായിട്ടുള്ള, നായ എന്ന് പറയുമ്പോൾ അത് രജോ ഗുണമുള്ള, പന്നി എന്ന് പറയുമ്പോൾ തമോ ഗുണമുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ അത് കാണാൻ പറ്റും. ഇപ്പൊ തുളസി എന്ന് പറയുമ്പോൾ സാത്വികമായിട്ടുള്ളതാണ്. അങ്ങനെ അതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സാത്വിക രജസൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മളിൽ തന്നെയും നമ്മളെ ചില ദിവസങ്ങളിൽ തന്നെ നമുക്ക് സാത്വികമായിട്ടും, ചില ദിവസങ്ങൾ അതിനൊക്കെ നമുക്ക് ചില വർഷങ്ങൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ആയിട്ട് മാറാം. അങ്ങനെ ചില വ്യക്തികളെ കാണാം, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മത്സരം എന്ന് പറയുന്നത് ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കൃഷ്ണബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ചിരിക്കണം. കാരണം ഈ 3 ഗുണത്തിൽ ഒന്നിലായി കഴിഞ്ഞിട്ട് താഴത്തേക്ക് മുകളിലേക്കൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാല്, ഈ 3 ഗുണത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, അതൊരു വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്, അവിടേക്ക് മാറണം നമ്മൾ. അങ്ങനെ മാറിക്കഴിഞ്ഞാലോ നമുക്ക് പിന്നെ നമ്മൾ ഇതിലേക്ക് താഴൂല, ആ മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് കാര്യം മനസ്സിലായി, ഈ സാത്വിക രജസ് തമസ് എന്താണെന്ന് മനസ്സിലായി, അതിൽ നിന്ന് ഉയരണം. അതാണ് വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. അതിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ വീഴ്ച ഉണ്ടാവില്ല. അപ്പോഴേക്കും നമുക്ക് മുക്തിപദം, ആ മുക്തി ലെവലിലേക്ക് വരും. ആ അവസ്ഥയാണ് വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. വിശുദ്ധ സത്വം അല്ലെങ്കിൽ വാസുദേവ ഭഗവാന്റെ ആ അവസ്ഥ, അതിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താം. ഒരു മനുഷ്യൻ ഏത് ഗുണത്തിന് അതീതന് സ്വാധീനം ചെയ്യുന്ന അയാളുടെ പ്രത്യേക പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഒരു വ്യക്തി രജോ ഗുണത്തിലാണോ, താമസിക ഗുണത്തിലാണോ, സാത്വിക ഗുണത്തിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ പ്രവൃത്തി ശ്രദ്ധിച്ചാൽ അവര് രജോ ഗുണത്തിലാണോ, സാത്വിക ഗുണത്തിലാണോ, അല്ലെങ്കിൽ സാത്വിക ഗുണത്തിലുള്ള വ്യക്തികളാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അവരുടെ പ്രവൃത്തി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് വേറെ ഒന്നുമില്ല. ചില വ്യക്തികളെ കണ്ടാലറിയാം, നമുക്കത് സാത്വിക ഗുണമുള്ള വ്യക്തികളെ കാണുമ്പോൾ വരെ പ്രവർത്തിക്കാണെന്ന് നമുക്ക് മനസ്സിലാവും. സാത്വിക ഗുണത്തിൽ വളരെ ലളിതമായിട്ട് ജീവിക്കും, സത്യസന്ധതയായിരിക്കും, അങ്ങനെ കുറെ ധർമ്മിഷ്ഠരായിരിക്കും. ഒക്കെ അതിലേക്ക് വരുന്ന ക്വാളിറ്റീസ് ആണ് അവര് അല്ലെ. അവർക്ക് ജ്ഞാനം ഉണ്ടാവും,
പല രീതിയിലുള്ള ജ്ഞാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് സാത്വികമാണ്. രജസ് എന്ന് പറയുമ്പോൾ അവരെന്താണ്, അവരവരുടെ കാര്യം സാർത്ഥതയായിരിക്കും അവരുടെ മെയിൻ കാര്യം. കാരണം അവരെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകും. അതിനുവേണ്ടി പല കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. മറ്റൊരു തന്നെ താമസികമായിട്ടുള്ള സൗകര്യം മറ്റുള്ളവർ ഉപദ്രവിക്കുക എന്നുള്ള അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഒന്നിനും അവർക്കും മറ്റുള്ളവർക്ക് ഉപകാരമില്ലാത്ത രീതിയായിരിക്കും അവരുടെ ജീവിത രീതി. അപ്പൊ അവരെന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. പിന്നെ 11 സർവദാരേഷു ദേഹാസ്മിൻ പ്രകാശമുപജായതേ ജ്ഞാനം യഥാ തഥ വിദ്യാത് വിവിധം സപ്തമിത്വദാ. ശരീരങ്ങൾ എല്ലാ ധാരങ്ങളാൽ ജ്ഞാനത്താൽ പ്രകാശിതമാക്കുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ നമ്മളെ ശരീരത്തിൽ 9 ധാരങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ 9 ധാരങ്ങൾ എന്ന് പറയുന്നത് 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാധാരങ്ങൾ, വായു, ലിംഗം, മലധാരം ഇങ്ങനെ പറയുന്നത്. അപ്പൊ പറഞ്ഞ ഈ ജ്ഞാനം എന്ന് പറഞ്ഞാൽ സാത്വികമായിട്ടുള്ളത് അത് എല്ലായിടത്തും പ്രകാശമാനമാക്കുന്ന പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ള വ്യക്തികൾക്ക് എല്ലാതും വളരെ ക്ലിയർ ആയിട്ട് കാണാനും പ്രവർത്തിക്കാനും ചെയ്യാനും ഇതൊക്കെ സംഭവിക്കും. അതാണ് സാത്വികഗുണത്തിന്റെ പ്രത്യേകത. എല്ലാ ശരീരം മുഴുവനും പ്രകാശമാനമായി തീരും. അതാണ് ഇതിന്റെ മനസ്സിലാക്കേണ്ട പോയിന്റ്. അടുത്തത് രജോഗുണമുള്ളവരുടെ കാര്യം എന്ന് പറയുമ്പോ ലോഭോ പ്രവൃത്തി ആരംഭ കർമാണം രജസ്ഥാനി ജായതേ വിഭക്തേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടങ്ങാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ രജോഗുണം എന്ന് പറയുമ്പോ അവർക്ക് ഇതേപോലെ തന്നെ എന്ത് പറയുക, കഠിനമായി പ്രവർത്തിക്കും. അവര് ഒരു കാര്യം നടക്കാൻ വേണ്ടി പല കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കും. അതിന് കഠിനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ബലോദിഷ്ടം, അപ്പൊ കഠിനമായി പ്രവർത്തിക്കുന്ന വ്യക്തികളെ നമുക്ക് എന്ത് പറയാം, രജോഗുണമുള്ളവരെന്ന് പറയാം. ബലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ അവർ എന്ത് ചെയ്യണമെങ്കിൽ അവർക്ക് അതിന്റെ റിസൾട്ട് വേണം. അതാണ് അവര്. പിന്നെന്താണ്, അവർക്ക് അടങ്ങാനാകാത്ത ആഗ്രഹമായിരിക്കും. അത്ര ആഗ്രഹം, ഒന്ന് കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം, അത് തീർക്കാൻ പറ്റില്ല. അതേ രീതിയിലായിരിക്കും അവരുടെ ചിന്താഗതി. അതാണ് പറയുന്നത്. അങ്ങനെയുള്ളവരൊക്കെ എന്താണ്, ഇതൊക്കെ രജോ ഗുണമുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങളാണ്. പിന്നെ അടുത്തത് പറയുന്നത് തമോ ഗുണമുള്ളവരെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പല ശ്ലോകങ്ങളിലെ കൂടെ വിവരിക്കുകയാണ്. പല രീതിയിൽ സത്യത്തിൽ ഇതൊന്നു തന്നെയാണ്, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ ഒരേ പോയിന്റ്സ് വീണ്ടും ക്ലിയർ ചെയ്ത് പോണാണ്. അടുത്ത ശ്ലോകം അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ തമസ്ദാനി ജായതേ വിവർത്തേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണറ്റ, പ്രമാദം, വ്യാമോഹം എന്നിവ ഉണ്ടാകുന്നു. അപ്പൊ അവിടെ എന്താണ് തേജസ്സില്ലായ്മ, അവര് എന്തിനാണ് ചെയ്യുന്നത്, എന്ത് പ്രവർത്തിക്കുന്നു ഉണ്ടാവില്ല, ഒരു തേജസ് ഉണ്ടാവില്ല. പിന്നെ കർമ്മം ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ അവർക്ക് ഉണ്ടാവില്ല, വ്യാമോഹം, ഇതൊക്കെ ആയിരിക്കും അവരുടെ അവസ്ഥ. അവരെന്ന് പറഞ്ഞ ബോധാവസ്ഥയിലാണെങ്കിലും ഇക്കൂട്ടർക്ക് ജീവിതം കർമ്മരഹിതമാണ്. അവര് ബോധത്തിലായിരിക്കും, പക്ഷെ എന്താണ്, അവരുടെ ജീവിതം കർമ്മരഹിതമാണ്. കർമ്മമില്ല, ആർക്കും ഒരു ഉപകാരമില്ല, അവർക്കും ഇല്ല, മറ്റുള്ളവർക്കും ഇല്ല, ഉപകാരമില്ല. അതാണ് അവർ കർമ്മരഹിതം എന്ന് പറഞ്ഞത്. കർമ്മരഹിതം ശരിക്കും എവിടേക്കും ഭക്തന്മാരുടെ കൂട്ടത്തിൽ അവർ കർമ്മം ചെയ്യാത്തവരുണ്ട്. പക്ഷെ ഇവരെ സ്ഥിതി അങ്ങനെയല്ല, ഭൗതികതയിൽ തന്നെ അവര് കർമ്മം ചെയ്യാത്ത അവസ്ഥ. അതാണ് പറഞ്ഞത്. അങ്ങനത്തെ കൂട്ടരെയാണ് ശരിക്കും തമോ ഗുണം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം യഥാ സത്ത പ്രവർത്തിത് പ്രളയം യാതി ദേഹാഭൃത് തദോത്മാവിദം ലോക അമലാൻ പ്രതിപത്യതേ. സാത്വികമാർ മരിക്കുമ്പോൾ ഋഷിമാരുടെ നിർമ്മലമായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ ഇനി മരണത്തെ പറ്റി പറയുന്നതാണ്. സാത്വഗുണത്തിലുള്ളവർ മരിച്ചു മരിക്കുമ്പോൾ ഋഷിമാരുടെ, നമുക്കറിയാം മുകളിലേക്കുള്ള ലോകങ്ങളുണ്ട് അല്ലെ, മുകളിലേക്കുള്ള ലോകം പറയുമ്പോൾ എന്താണ്, സ്വർഗലോകം, ഭൂർലോകം, സ്വർഗലോകം, ജനകലോകം, മഹാലോകം, തപലോകം, അങ്ങനെ ബ്രഹ്മലോകം വരെ. അതൊക്കെ ഭൗതികമാണെങ്കിൽ കൂടിയും ഇതൊക്കെ സാത്വിക ഗുണം എന്ന് പറഞ്ഞ സാത്വികം, അതേപോലെ രജസ്, തമ, ഇത് 3 ഗുണങ്ങൾ എന്താണ്, ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ തന്നെയാണ്. അപ്പൊ അവരെ ഉയർച്ചയും ഭൗതികമായിട്ടുള്ള ലെവലിലേക്കാണ് അവർ ഉയരുക. അതാണ് അവര് ചിലപ്പോ തമോ എന്താ പറയാ, ജനലോകത്തിലായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്വർഗലോകത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവര് ബ്രഹ്മലോകത്തിലായിരിക്കും. അതിന് മുകളിലേക്കുള്ള ലോകങ്ങളിലേക്ക് അവർ പോകും, ഋഷിമാരുടെ ലെവലിലേക്ക്. പിന്നെ സത്വഗുണത്തിൽ സമ്പന്നർ, ബ്രഹ്മലോകം, ജനകലോകം, അതിപ്പോ പറഞ്ഞത്. പിന്നെ അടുത്ത ശ്ലോകം രജസി പ്രളയം ഗദ്ദ കർമ്മ സംഘർഷ ജായതേ തപാ പ്രലീന സമസി മൂഢയോനേഷു ജായതേ. രജോഗുണത്തിലാണ് മരിക്കുന്നെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരിടയ്ക്കിൽ ജനിക്കും. തപോഗുണത്തിലാവും മരിക്കുന്നവരായിട്ട്
മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ ഇതും കൂടെ പറയണേ, നമ്മൾ രജോ ഗുണം നമ്മളെ പോലെ സാധാരണ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന, അതിനുവേണ്ടി ഭൗതികതയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഇന്ദ്രിയ കാമബോധ്യ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവര് അവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ ജന്മമെടുക്കും. അതായത് കർമ്മങ്ങൾ ചെയ്യാൻ. കാരണം അവരെ ആഗ്രഹം മാറണില്ല, അവരൊന്ന് കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം. അപ്പൊ അവരെ ആഗ്രഹങ്ങൾ തീർക്കാത്ത, അപ്പൊ അങ്ങനെ ഒരു ജന്മമാണ് അവരെ. അപ്പൊ അത് കാരണം കൊണ്ട് അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും ജന്മം എടുത്തുകൊണ്ടിരിക്കും, അതായത് കർമ്മികളുടെ ഇടയിൽ തന്നെ. പക്ഷെ എന്താണ്, മറ്റവരാണ് തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവര് മൃഗങ്ങളായിട്ടാണ് ജനിക്കുക. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ സാത്വിക ഗുണത്തിലേക്കെങ്കിലും നമ്മൾ എത്തണം, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ തമോ ഗുണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മൃഗങ്ങളായിട്ടാണ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ചതിന് ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തര താഴ്ത്തിപ്പെടുമെന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാണുന്നു. അപ്പൊ ഒരിക്കലും നമ്മൾ തമോ ഗുണത്തിലേക്ക് പോകരുത്. നമ്മള് ജീവിതം അതേപോലെ തന്നെ പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജന്മത്തിൽ തീർച്ചയായിട്ടും നമ്മള് മൃഗമായിട്ടാണ് ജനിക്കുക. സജ്ജന സമ്പർക്കത്താൽ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് കൃഷ്ണബോധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഇതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇങ്ങനെയല്ലാതെ ഒരാൾക്ക് വീണ്ടും മനുഷ്യനായി പിറക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അപ്പൊ നമുക്ക് അറ്റ്ലീസ്റ്റ് അടുത്തൊരു ജന്മം മനുഷ്യനായാൽ മാത്രമേ വീണ്ടും നമുക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്ത് ഭഗവത് സാക്ഷാത്കാരം നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സജ്ജന സമ്പർക്കം, ത്രിഗുണങ്ങൾ. അപ്പൊ സജ്ജന സമ്പർക്കത്തിലൂടെ, അപ്പൊ സാധു സംഘം, അത് നമ്മൾ പറയണ അല്ലെ, സാധു സംഘം. അപ്പൊ അതായത് ഭക്ത സംഘം, അതിൽ നമ്മൾ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്തത് അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യ ജന്മെങ്കിലും നമുക്ക് ലഭിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കാൻ യാതൊരു ഉറപ്പുമില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം, കർമ്മ സുഹൃത സ്വാഹ സാധികം നിർമ്മലം ഫലം രജസ്തോ ഫല ദുഃഖം അജ്ഞാനതമസ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വികഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. രജഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലവും മൗഢ്യവും അജ്ഞാനവുമാകുന്നു. അപ്പൊ വീണ്ടും ആ ബലത്തിനെ പറ്റി പറയണതാണ്. വിശുദ്ധമായിട്ട് ചെയ്യുന്നത്, സത്കർമ്മത്തിൽ ചെയ്യുന്ന ഫലങ്ങൾ എപ്പോഴും വിശുദ്ധമായിരിക്കും, നല്ലതായിരിക്കും അല്ലെ. അതിനെ സാത്വികം എന്ന് പറയുന്നു. രജഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമായിരിക്കും, കാരണം അവർക്ക് ദുഃഖം കിട്ടാൻ. കാരണം സാത്വികമായിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലാതും ഫലം വിശുദ്ധമായിരിക്കും. അപ്പൊ സാത്വികമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് സാത്വികമായിരിക്കും. പക്ഷെ അടുത്ത രജഗുണത്തിൽ വരുമ്പോൾ എന്താണ്, അവർ ചെയ്തത് അവർ ഉദ്ദേശിച്ചത് അവർക്ക് ഒരിക്കലും ഫുൾഫിൽ. അതാണ് പറഞ്ഞത്, നമുക്ക് സുഖം എന്നൊരു തോന്നൽ മാത്രമേ ഉള്ളൂ, പക്ഷെ നമ്മൾ അനുഭവിക്കുന്നത് ദുഃഖമായിരിക്കും. അതാണ് തമോ ഗുണത്തിലുള്ള പ്രവർത്തനം ഫലം മൗഢ്യവും അജ്ഞാനമാണ്. അവരെന്താ ചെയ്യേണ്ട, എന്താ പ്രവർത്തിക്കേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അപ്പൊ അവർക്ക് അജ്ഞാനം അല്ലെങ്കിൽ മൗഢ്യമായിരിക്കുന്ന പറയുന്നത്. പിന്നെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് ഭാവാർത്ഥത്തില്. പാവപ്പെട്ട മൃഗങ്ങളെ കൊല്ലുന്നതും തമോ ഗുണത്തിൽ തന്നെ. ഒരിക്കൽ തങ്ങൾ കൊല്ലുന്നതിനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗങ്ങളെ ഹിംസിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. പ്രകൃതിയുടെ നിയമം അതാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കൊല്ലുന്നതിന്, നമ്മളൊരു മൃഗത്തിനെ കൊല്ലുന്നു വെച്ച് കഴിഞ്ഞാൽ നാളെ ആ മൃഗം തന്നെ നമ്മളെ കൊല്ലും. അതാണ് പറഞ്ഞത്. ആ മൃഗങ്ങൾ ഒരിക്കൽ തങ്ങളെ കൊല്ലാനുതകുന്ന ശരീരം, നമ്മളെ കൊല്ലാനുതകുന്ന ശരീരം ആ മൃഗങ്ങൾക്ക് കിട്ടുമെന്ന് മൃഗം ഹിംസിക്കുന്ന അറിഞ്ഞുകൂടാ. ഇത് പ്രകൃതി നിയമമാണ് എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു ജീവിയും ഭഗവാന്റെ സന്താനമാണ്. ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുപ്പിക്കില്ല, അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റൂ. എല്ലാതും ഭഗവാന്റെ സന്താനമാണ്. അപ്പൊ ഒരു ഉറുമ്പിനടക്കം നമ്മൾ കൊല്ലാൻ പാടില്ല, അതാണ് പറഞ്ഞത്. അതടക്കം ഭഗവാൻ പൊറുക്കില്ല, അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചെറിയ പേടിയൊക്കെ വരും അല്ലെ. അപ്പൊ ഇനി അടുത്തത് വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറഞ്ഞത്, ജന്തു ഹിംസകളിൽ വെച്ച് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായത്. പാൽ തരുന്നുകൊണ്ട് പശു നമുക്ക് സർവ്വ സുഖങ്ങളും നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് ഗോഹത്യയാണ്. പശുക്കളെ, പശുമാംസം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അതാണ് അല്ലെ. അപ്പൊ അത് ഒരിക്കലും നമ്മൾ ചെയ്യരുതെന്നാ പറയുന്നത്. കാരണം ഭഗവാന്റെ പ്രാർത്ഥനയിൽ തന്നെ പറയണത് നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ്യ ഹിതയായ ജഗത് ഹിതയായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണ്യ ദേവ, അതായത്
ബ്രാഹ്മണരുടെയും സന്തോഷത്തിനുള്ളവനും അത് ബ്രാഹ്മണരുടെയും ഹിതമായിട്ടുള്ളവർക്കും ഹിതമായവനും, അതായത് ബ്രാഹ്മണരുടെ ഹിതമായിട്ടുള്ളവനും അത് പശുക്കളുടെ ഹിതമായിട്ടുള്ളവനായ ജഗത്തിനു ഹിതമായിട്ടുള്ളതുമായ കൃഷ്ണനായ ഗോവിന്ദായ നമോ നമ. അത് ഭഗവാന്റെ പ്രാർത്ഥന, വിഷ്ണു പുരാണത്തിൽ പറയുന്ന ശ്ലോകമാണ്. ആ പ്രാർത്ഥനയിൽ തന്നെയാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അതിൽ ഇവൻ ഋഗ്വേദ സൂക്തത്തിലും പറയുന്നുണ്ട്, കടുത്ത അജ്ഞാനത്തിന്റെ ഒരു പ്രവൃത്തിയാണ് ഗോവധം, ഗോപി പ്രണീത മത്സരം എന്ന് ഋഗ്വേദ സൂക്തം നോക്കുക. പാൽ കുടിച്ച പൂർണ്ണ സമൃദ്ധന ഒരാൾ പശുവിനെ ഹിംസിക്കാൻ ആഗ്രഹിക്കുന്നത് കടുത്ത തമോ ഗുണത്തിലാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മൾ അത് ചെയ്യരുത് ഭഗവാന്റെ, കാരണം ഭഗവാന്റെ ഏറ്റവും അടുത്തതായിരുന്ന സ്വരൂപി പശുവാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം അതൊക്കെ. അപ്പൊ അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം ഇത് ബ്രാഹ്മണർക്കും അതേപോലെ തന്നെ പശുക്കൾക്കും അത്ര ഇമ്പോർട്ടന്റ് ഉണ്ട്. ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ എന്താണ്, അവർ ആത്മീയമായിട്ടുള്ള സംസ്കാരങ്ങൾ അല്ലെ, അത് നമ്മളെ പഠിപ്പിക്കുന്ന ബ്രാഹ്മണേഴ്സ് ആണ്. അവർക്കോ അവരെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ പൈസ സമ്പാദനം ഒന്നുമല്ല. അവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ സംസ്കാരങ്ങളും നമ്മളെ വേദങ്ങളും പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന്ന് മാത്രമാണ് അതാണ് അവരുടെ ഡ്യൂട്ടി. അപ്പൊ അവർക്ക് നമ്മൾ സപ്പോർട്ടാ ചെയ്യേണ്ടത്. അതാണ് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഗൃഹസ്ഥന് വേറെ കാര്യങ്ങളുണ്ട്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും വരും, ആത്മീയ കാര്യം. പക്ഷെ ശരിക്കും ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ 100% ആത്മീയമായിരിക്കും, സംസ്കാരമായിരിക്കും. അപ്പൊ അവർക്ക് അവരോട് ഭഗവാന്റെ സ്പെഷ്യൽ ഇഷ്ടമായിരിക്കും. ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ സംസ്കാരം കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവർ അറിയണത്. അപ്പൊ അതിന് ഭഗവാൻ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് ബ്രാഹ്മണരെയും അതേപോലെ തന്നെ നെക്സ്റ്റ് ഗോക്കളെയും പറയുന്നതിന്റെ കാരണം അതിന്. അപ്പൊ അത് നമ്മള് ബ്രാഹ്മണരെ സഹായിക്കുക എന്നുള്ളത് നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള ഡ്യൂട്ടി കൂടി. നമ്മളെ സംസ്കാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് അവരാണ്. അപ്പൊ അതിൽ പറയുമ്പോ പലരും ഇപ്പോഴും മത്സ്യമാംസം ഉപയോഗിക്കും. നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗോഹത്യയെങ്കിലും നമ്മൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കാം. അടുത്ത ശ്ലോകം, അടുത്ത 17. സത്തോ സംശയാദി ജ്ഞാനം രജസേ ലോഭ ഏവജ പ്രമാദമോഹ തമസോ ഭവതോ ജ്ഞാനമേവജ. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനവും രജസ്സിൽ നിന്ന് ലോഭവും തമസ്സിൽ നിന്ന് പ്രമാദവും മോഹവും മൗഢ്യം എന്നിവയും ഉണ്ടാവുന്നു. അപ്പൊ ഓരോ ഗുണത്തിൽ നിന്നുണ്ടാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനം ഉണ്ടാവും, കാര്യം എന്താണെന്ന് മനസ്സിലായി തുടങ്ങും, അവർക്ക് ജ്ഞാനം അവർക്ക് ലഭിക്കും. രജസ്സിൽ നിന്ന് ലോഭം, ആഗ്രഹങ്ങളായിരിക്കും, അപ്പോഴും ആഗ്രഹങ്ങളായി, അവർക്ക് ആഗ്രഹം തീരില്ല, ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തെന്നുള്ള രീതിയിൽ അങ്ങനെ ആഗ്രഹങ്ങൾ വന്നിരിക്കും. അടുത്ത തമസ്സിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാവും. നമ്മൾ തമസ് എന്ന് പറയുമ്പോൾ മോഹം മൗഢ്യം ഒക്കെ മൗഢ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് ഉണ്ടാവുക. അതാണ് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, കൃഷ്ണബോധത്തിലൂടെ സമൂഹത്തിൽ സത്വഗുണം പുഷ്ടിപ്പിക്കപ്പെടും. സത്വഗുണം പുഷ്ടിപ്പിക്കപ്പെടുമ്പോൾ ജനങ്ങൾ കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാകും. അപ്പൊ കൃഷ്ണബോധം എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളിൽ സത്വഗുണം പതുക്കെ വരികയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കൃഷ്ണബോധത്തിൽ പ്രവർത്തിക്കണം എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് നിയമങ്ങളുണ്ട്, യമനിയമങ്ങളുണ്ട്, കുറെ ചിട്ടവട്ടങ്ങളുണ്ട്, കുറെ ദിനചര്യകളുണ്ട്. അങ്ങനെ ആയി മാറി വരുമ്പോൾ നമ്മൾ ആത്മീയതയ്ക്ക് പതുക്കെ പുരോഗമിക്കുമ്പോൾ അൾട്ടിമേറ്റ് ആയിട്ട് ഭൗതികത കുറയുകയും ആത്മീയത കൂടുകയും വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മളിലേക്ക് പതുക്കെ സാത്വിക ഗുണങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതിന് പറഞ്ഞത് കൃഷ്ണബോധത്തിൽ വരുമ്പോൾ നമ്മൾ പതുക്കെ സാത്വിക ഗുണങ്ങളിലേക്ക് നമ്മൾ മാറും. ജന്തുഹിംസ ചെയ്ത തങ്ങൾ വരും ജന്മത്തിൽ അതേ ജീവികളെ കൊല്ലപ്പെടുന്ന സത്യം തമോ ഗുണ ബാധിതർക്ക് മനസ്സിലാവില്ല. അപ്പൊ തമോ ഗുണം ഉണ്ടാവുന്ന വ്യക്തികളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത് നാളെ ഈ സ്ഥിതി തന്നെ വരുമെന്ന് അതിന് അജ്ഞാനാണ് അവർക്ക്. അതിന് അവരെ പ്രോബ്ലം, അവർക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല എന്ന് പറയുന്നത്. പിന്നെ രജോ ഗുണമാണ്, രജോ തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാകില്ല. രാജസ്വഭാവികൾ ലോഭികളാണ്. കാരണം നമുക്കറിയാം ഭൗതിക ലോകത്തിൽ ഒരാൾക്കും സമാധാനവും ഐശ്വര്യം ഇല്ലാത്തതിന്റെ കാരണം എല്ലാവർക്കും എല്ലാതും വേണം അല്ലെ. അങ്ങനെ ചിന്ത വരുമ്പോൾ എന്താണ്, അവിടെ സമാധാനം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. ഒരാൾ രജോ ഗുണത്തിൽ മുഴുകുമ്പോൾ അയാളുടെ മനസ്സ് അസന്തുഷ്ടമായിരിക്കുന്നു, മാത്രമല്ല പ്രവൃത്തിയിലും ക്ലേശ ബലിതമായി ചെന്നിരിക്കും. കാരണം രജോ ഗുണത്തിന്റെ പ്രോബ്ലം അതാണ് നമ്മളെ ഭൗതിക ജീവിതത്തിലുള്ള പ്രത്യേകത. അതാണ് നമുക്ക് ഒരിക്കലും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് വിഷമം, പ്രവൃത്തിയുടെ ഔട്ട്പുട്ട് കിട്ടുമ്പോഴും വിഷമം, പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് വിഷമം അല്ലെ. അതാണ് ക്ലേശ ബഹുലതമായിരിക്കുന്നതാണ്, എപ്പോഴും ക്ലേശമായിരിക്കും നമ്മുടെ ജീവിതം. അതാണ് ഭൗതിക ലോകം, അതാണ് രജോ ഗുണം.
തങ്ങളുടെ പരിസ്ഥിതിക്ക് വെറുപ്പ് വളർത്തുന്ന അവർ ലഹരി പദാർത്ഥങ്ങൾ അഭയം പ്രാപിക്കും. അങ്ങനെ കൂടുതൽ അജ്ഞാനിലേക്ക് കൊണ്ടുപോകുന്നു. ഇവരും ഏറ്റവും ഇരുളടഞ്ഞതാണ് ഈ താമസിക സ്വഭാവികൾ. അപ്പൊ താമസിക സ്വഭാവികള് വീണ്ടും വീണ്ടും അവര് താന്നു പോയിക്കൊണ്ടിരിക്കണം. അവര് പിന്നെ ലഹരി പദാർത്ഥങ്ങളും പിന്നെ വീണ്ടും വീണ്ടും അജ്ഞതയിലേക്ക് പോയി വീണ്ടും ലാസ്റ്റ് അവര് അടുത്ത ജന്മത്തിൽ അവര് മൃഗങ്ങളായിട്ടാണ് ജനിക്കുക എന്നാ പറയുന്നത്. അടുത്തൊരു ശ്ലോകം വെച്ചിട്ട് നിർത്താം നമുക്ക്. ഊർത്തം ഗച്ഛതി സത്വസ്ഥ മധ്വാദിഷ്ഠത രാജസ ജഗന്യ ഗുണവൃത്യസ്ഥ അധോ ഗച്ഛതി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കർഷ ലോകങ്ങളിലേക്ക് ഉയരുന്നു. രജോ പ്രകൃതികളെ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീച തമോഗുണത്തിന് അടിപ്പെട്ട നഗരങ്ങളിൽ പോയി നിബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ 3 കൂട്ടരുടെ ജനനങ്ങളിൽ അടുത്ത ജന്മത്തിൽ എങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് സാത്വിക ഗുണം എന്ന് പറയുന്നത് ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് അവർ ദേവന്മാരായിട്ട് ജനിക്കാം, അല്ലെങ്കിൽ ഋഷിമാരെ ലോകങ്ങളിലേക്കും, അല്ലെങ്കിൽ ഋഷിമാരെ പോലെ തന്നെ ജീവിക്കാം. അങ്ങനെ പല കാര്യങ്ങളും അവർക്ക് സംഭവിക്കും. രജോ ഗുണമുള്ളവര് അവർക്കെല്ലാം വീണ്ടും ഭൗതിക ലോകത്തിലേക്ക്, അതായത് നമ്മുടെ ലോകത്തിലേക്ക് വന്ന്, ഭൗതിക ലോകം എന്ന് പറയുമ്പോ ഭൂമിയിലേക്ക് വന്ന്, അതാണല്ലേ ശരിക്കും കർമ്മമണ്ഡലം നമ്മളെ ഭൂമിയാണ് ശരിക്കും. അപ്പൊ ഭൂമിയിലേക്ക് വന്ന്, ഭൂലോകം എന്ന് പറയുന്നത് നമ്മൾ ഭൂമിയിലേക്ക് വന്ന് അവിടെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ തമോ ഗുണത്തിലുള്ളവർക്ക് എന്ന് കഴിഞ്ഞാൽ അവർ ഏറ്റവും താഴ്ന്ന ലോകത്തിലേക്ക് പതിക്കും, നഗരത്തിലേക്ക് പതിച്ച് വീണ്ടും വീണ്ടും ഉയർന്ന് ചിലപ്പോൾ അവര് മൃഗമായിട്ടൊക്കെ വന്ന് വീണ്ടും കുറേ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും വീണ്ടും അവർക്ക് മനുഷ്യജന്മം തന്നെ ലഭിക്കുന്നത്. പിന്നെ ഈ സ്വർഗലോകം തന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർഗീയ ഗ്രഹങ്ങൾ ഉൾപ്പെട്ട ഒരു ഉപഗ്രഹ വ്യൂഹമുണ്ട്. സമുത്കൃഷ്ടമായ ജീവാത്മാക്കളാണ് അവിടെ വസിക്കുന്നത്. സാത്വികഗുണത്തിലുള്ള വളർച്ചയുടെ തോതനുസരിച്ച് ജീവശക്തി ഈ വ്യൂഹത്തിലെ പല ഗ്രഹങ്ങളിലേക്കും ഉയരാം. അപ്പൊ സാത്വിക ഗുണം എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ തന്നെ പല ലെവലുണ്ട്. അപ്പൊ പല ലെവൽ അനുസരിച്ച് നമ്മൾ ഏത് ലെവലാണ് ആ ലെവൽ അനുസരിച്ച് അതേ തരത്തിലുള്ള ഗ്രഹവ്യൂഹത്തിലായിരിക്കാം നമ്മൾ പോവാ. ഇപ്പൊ ജനലോകത്തിലേക്ക് പോവാം, തപോലോകത്തിൽ പോവാം, അങ്ങനെ പല പല ലോകങ്ങളുണ്ട്. ആ ലോകത്തിലേക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. പക്ഷെ എന്താ, രജഗുണമുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഭൗതിക ലോകത്തിൽ തന്നെ, ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഭൂലോകത്തിൽ തന്നെ വരും. ഹരേ കൃഷ്ണ. ഞാനൊന്നും പറയാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ ഭൗതികപ്രിയയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഭൗതികപ്രിയയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് എല്ലാതും ചെയ്യിപ്പിക്കുന്നത്. അതായത് ആത്മാവിനെ കൊണ്ട് എല്ലാതും ചെയ്യിപ്പിക്കുന്നത് ഈ ത്രിഗുണങ്ങളാണ്. അപ്പൊ ശരിക്കും പറയുമ്പോ ജനറൽ ആയിട്ട് അതിന്റെ ഒറ്റയടിക്ക് പറഞ്ഞു വരുമ്പോ ആത്മാവ് എന്ന് പറയുമ്പോ നമ്മുടെ പറയുമ്പോ ഏറ്റവും ഉള്ളിലുള്ളത് അല്ലേ. അതിന്റെ അപ്പുറത്താണ് മനസ്സ്, ബുദ്ധി. ആദ്യം ആത്മാവ്, പിന്നെ ബുദ്ധി, പിന്നെ മനസ്സ്, പിന്നെ ഇന്ദ്രിയങ്ങള്, പിന്നെ ത്രിഗുണങ്ങൾ, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മള് രഥത്തിന്റെ ഒരു സങ്കല്പത്തിലേക്ക് എടുത്തു നോക്കുമ്പോൾ രഥം എന്ന് പറയുന്നത് ശരീരം, അതിൻ്റെ ഉള്ളിലുള്ള തേരാളി പർജുനൻ അത് ആത്മാവ്, പിന്നെ സാരഥി ശ്രീകൃഷ്ണൻ അത് ബുദ്ധി, പിന്നെ അടുത്തത് ഞാനുണ്ടല്ല ഞാന് അത് മനസ്സ്, ഇന്ദ്രിയങ്ങള് കുതിരകള്, ചുറ്റുപാടിട്ടുള്ള യുദ്ധരംഗം അത് ത്രിഗുണങ്ങൾ. ആ ചുറ്റുപാട് എന്താണ്, അതാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രിഗുണങ്ങൾ എങ്ങനെയാണോ, ചുറ്റുപാടും എങ്ങനെയാണോ അതിനനുസരിച്ച് ഇന്ദ്രിയങ്ങൾ, അതായത് കുതിര ഓടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് പിറകിലിരിക്കുന്ന മനസ്സായാലും ബുദ്ധി, അത് തേരാളി ആണെങ്കിലും ഞാനാണെങ്കിലും അതുപോലെ തന്നെ അവരെന്ത് ചെയ്യും, ബുദ്ധിയും മനസ്സും അതിനനുസരിച്ച് മൂവ് ചെയ്യണം. എന്ത് കണ്ടിട്ട്, ഇന്ദ്രിയങ്ങൾ പോണ അനുസരിച്ച്. അപ്പൊ ഇന്ദ്രിയങ്ങൾ എന്ത് കണ്ടിട്ടാ പോണത്, ചുറ്റുപാടും കണ്ടിട്ട്. അവിടെ കുടിക്കാൻ വെള്ളം ഉണ്ടെങ്കിൽ അത് കുടിക്കാൻ പോകും, മനസ്സിലായി. അല്ല കഴിക്കാനുണ്ടെങ്കിൽ അത് കഴിക്കാൻ പോകും, എന്ത് തന്നെയാണെങ്കിലും. അല്ലെങ്കിൽ ആരെങ്കിലും പേടിപ്പിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഓടുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ വെറുതെ പോവാണ് ശരിക്കും. അപ്പൊ ആത്മാവും അതിനനുസരിച്ച് ഇങ്ങനെ പോയി പോകും. അപ്പൊ ശരിക്കും നിയന്ത്രിക്കേണ്ടതാണ് അതിന് ചുറ്റുമുള്ള ചുറ്റുപാടുകളാണ്. അവിടെ വെള്ളം കാണുമ്പോ കുതിര അവിടെ നിൽക്കും, കുടിക്കും, മനസ്സിലായി. അപ്പൊ അതാണ് സംഭവിക്കുക. അപ്പൊ അവിടെ പ്രശ്നം എന്താണ്, ആ വെള്ളം, അല്ലേ, അതാണ് ത്രിഗുണങ്ങൾ. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റുപാട് വെള്ളമായിരിക്കാം, ഇതായിരിക്കും. അപ്പൊ വെള്ളം കണ്ടാൽ കുടിക്കാതിരിക്കാൻ പാടില്ല എന്ന് കൺട്രോൾ ചെയ്യണം ആര്, ഞാൻ എന്ന് പറയുമ്പോൾ ഞാനിന്റെ കൺട്രോളിലാണ് മനസ്സ്, മനസ്സിന്റെ കൺട്രോളിലാണ് ബുദ്ധി, ബുദ്ധിയുടെ കൺട്രോളിലാണ് ആര്, ആത്മാവ്. അപ്പൊ അങ്ങനെ ആയിരിക്കണം പോകേണ്ടത്. പക്ഷെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അതാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ 3 കാറ്റഗറി ആയിട്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത് പറയുമ്പോ ഒന്ന് സാത്വികവും, ഒന്ന് രജസും, പിന്നെ ഒന്ന്
താമസിക്കും. നമ്മൾ പറഞ്ഞ വെള്ളം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാനുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പൊ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ സാത്വികമാണ്. അപ്പൊ സാത്വികത്തിൽ പോയി കഴിഞ്ഞാൽ അധികം പ്രശ്നമില്ല. അതിനേലും ഡേഞ്ചറാണ് രജസ്, അതിനേലും ഡേഞ്ചറാണ് തമസ്. തമസിക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ നമ്മൾ നഗരലോകത്തിലേക്കോ അല്ലെങ്കിൽ മൃഗത്തിന്റെ ശരീരം എടുക്കാനൊക്കെ നിർബന്ധിതരായിട്ടിടും. രജോ ഗുണമാണെങ്കിൽ എന്താണ്, നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് ആഗ്രഹങ്ങൾ വളരെ കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും. സാത്വിക ഗുണങ്ങളാണെന്ന് പറഞ്ഞാൽ നമുക്ക് സുഖവും സൗകര്യങ്ങളും ഒക്കെ കിട്ടുമ്പോ അതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കും. അപ്പൊ വീണ്ടും ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് ഇത്രയും പറയുന്നത്, ഒരു ഇത് പറയുന്നത്. പിന്നെ വേറൊരു പോയിന്റ് പറയുന്നത്, ശരിക്കും ഈ ബ്രഹ്മത്തിൽ നിന്ന് ഇപ്പൊ നമുക്കറിയാം, നമ്മള് ഇവിടെ ഭൗതിക ലോകത്തിലാണ് എല്ലാ ജീവജാലങ്ങളും ഉള്ളത്. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളും വരുന്നത് അല്ലെ. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തന്നെത്താനല്ല അത് വരുന്നത്, അതിന്റെ പിറകിൽ ഒരു ശക്തി ഉണ്ട്. അതാണ് നമ്മള് അരിയില് തേള് മുട്ടയിട്ടെന്ന് പറഞ്ഞത്. തേള് തന്നെത്താൻ അരിന്ന് വരല്ല, അതിന്റെ ഉള്ളില് പണ്ട് ഒരു ചെറിയ തേള് മുട്ടയിട്ടിട്ടുള്ള മുട്ട വിരിയനാണ്. അതേപോലെ തന്നെ നമ്മൾ ഭൗതിക ലോകത്തിൽ ജന്മ സൃഷ്ടികൾ നടക്കുന്നതിന്റെ പിറകിൽ ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യമുള്ളത് കാരണം കൊണ്ടാണ് സൃഷ്ടികൾ നടക്കുന്നത്. അപ്പൊ ഇതിനുള്ള അവസരം നൽകിയത്, ഈ സൃഷ്ടിക്കുള്ള അവസരം നൽകിയത് ആരാണ്? ഭഗവാനാണ്. അതാണ് ഭഗവാനെ ബീജപ്രതാവ് എന്ന് പറയുന്നത്. പിന്നെ വീണ്ടും അതായത് 3 ഗുണത്തിനെ പറ്റി പല രീതിയിലും വിവരിക്കുകയാണ്. സാത്വിക ഗുണമുള്ളത്, അതുപോലെ തന്നെ താമസം അല്ലെങ്കിൽ രജസ്. ഇപ്പൊ സെയിം തന്നെ കമ്പാരിറ്റീവ്ലി സാത്വിക ഗുണമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ലെവലിലുള്ളതാണ്. പക്ഷെ നമ്മൾ എന്താ പറയുന്നത്, ആ സാത്വിക ഗുണത്തിൽ നിൽക്കരുത്. നമ്മൾ അതിൽ നിന്ന് വിശുദ്ധ സത്വഗുണം, അതല്ലെങ്കിൽ വാസുദേവ അവസ്ഥ, അതിലേക്ക് നമ്മൾ മാറണം. അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. അപ്പൊ അറ്റ്ലീസ്റ്റ് അപ്പൊ സാത്വികം തന്നെ പറയുന്നത് എന്താണ്, സാത്വികം രജസും താമസും തന്നെ എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഗുണം ഒരേ സമയത്ത് നമ്മൾ നിൽക്കണം എന്നില്ല, പലപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇതും കഴിഞ്ഞിട്ടുള്ള ഒരു ഗുണമാണ്, അതാണ് വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തി പതുക്കെ കൊണ്ടുവരണം. പിന്നെ മരണതീയ മൃഗങ്ങളെ വധിക്കണ പറ്റിയൊക്കെ പറയുന്നത് തമോഗുണത്തിനെ പറ്റി വരുമ്പോഴാണ് അത് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് പശുക്കള് ഗോഹത്യയാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മളെ പ്രാർത്ഥനയിൽ തന്നെ വരുന്നത് എന്താണ്, നമോ ബ്രാഹ്മണ്യ ദേവായ ഗോ ബ്രാഹ്മണ്യഹിതായ ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. നമ്മ പ്രണാമ മന്ത്രങ്ങളുണ്ട്, പ്രധാനം നമ്മൾ നിവേദ്യ മന്ത്രങ്ങളുണ്ട്. ഭഗവാനെ നിവേദിക്കും. നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ ഭഗവാന് നിവേദ്യ മന്ത്രത്തിൽ ഒരു മന്ത്രമാണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ മന്ത്രം ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതിന് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു ഇതില്ലാണ്ട് വരണം. അതാണ് നമ്മളെ നിയമങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് ആ പൂജാവിധികളൊക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഭഗവാൻ ഒരു ഫ്രൂട്ട്സ് അങ്ങനെ ജനറൽ ആയിട്ട് എന്തെങ്കിലും വയ്ക്കും. നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ എല്ലാതും ചെയ്യാതിരിക്കും. കാരണം പൂജ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ചിട്ടവട്ടങ്ങളിൽ കൂടി തന്നെയാണ് ചെയ്യുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ സിമ്പിളാ. നമ്മള് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് എന്താണ്, 14 ലോകത്തിന്റെ അധിപതി അല്ലെങ്കിൽ അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ് അല്ലെ. അപ്പൊ അത്രയും പ്രസിദ്ധനായിട്ടുള്ള, അത്രയും ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അതേ രീതിയിൽ റെസ്പെക്ട് നമ്മൾ കൊടുക്കണം അല്ലെ. അതാണ് സാന്തരസം എന്ന് പറയുന്നത്. ഭഗവാന് സാന്തരസത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു ആരാധനയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ കൺസെപ്റ്റ്, നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ മലയാളത്തില് കംപ്ലീറ്റ് നമ്മളെ സൗത്ത് ഇന്ത്യൻ ഇത് വെച്ച് നോക്കുമ്പോ അങ്ങനെയുള്ള കൺസെപ്റ്റ് ആണ്. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യൻസ് അവരുടെ ലെവലിൽ എന്ന് വെച്ചാൽ പ്രേമഭക്തിയാണ് അവർ കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അത് അടുത്ത ലെവലാണ്, സെക്കൻഡ് ലെവലാണ് അതൊക്കെ. അപ്പൊ ഇവിടെ വരുമ്പോ സാന്തരസത്തിൽ വരുമ്പോഴും പതുക്കെ സാന്തരസത്തിൽ നിന്ന് പറഞ്ഞാൽ പതുക്കെ നമ്മൾ പ്രേമത്തിലേക്ക് പോകണം. പിന്നെ പല ഭാവങ്ങളുണ്ട് നമുക്ക്. ദാസ്യരസത്തിൽ ചെയ്യാം, ആദ്യരസത്തിൽ ചെയ്യാം, വാത്സല്യ രസത്തിൽ ചെയ്യാം ഭഗവാനെ. അത് ഭക്തിയിലേക്കൊക്കെ അത്ര ഉയർന്നു വരുമ്പോഴും നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊന്നും അതൊരു ഇതായിട്ട് കിട്ടില്ല, നമ്മൾ ഉദ്ദേശിച്ചൊരു പോയിന്റിൽ കിട്ടില്ല. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ചെറിയതായിട്ട് ചെയ്യാൻ പറ്റുന്നത്, അത് നമ്മൾ അത്ര റെസ്പെക്റ്റോടുകൂടി ഭഗവാൻ അത്ര റെസ്പെക്റ്റോട്. ഇപ്പൊ നമുക്ക് പറയില്ലേ, നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും പാത്രങ്ങൾ മിക്സ് ചെയ്യാതിരിക്കുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്താ ചെയ്യാ, ഭഗവാൻ എല്ലാ പാത്രത്തിൽ അത് ചെയ്ത് അത് മിക്സ് ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പാടില്ല അതും. അപ്പൊ അതിന് നമ്മൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പൂജാകർമ്മങ്ങളും അതിന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ അതെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് നമ്മൾ ചെയ്യേണ്ട മിനിമം കാര്യം എന്താണ്, നാമം ജപിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ടിങ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻസ് നാമമാണ്. അപ്പൊ ഭഗവാന് പൂജ ചെയ്തിട്ട് നാമം ചെയ്യാണ്ടിരുന്നാൽ അതിന്റെ കാര്യമില്ല. പക്ഷെ നാമം ചെയ്തിട്ട് പൂജ ചെയ്താതിരുന്നാൽ കുഴപ്പമില്ല.
അത്ര ഇമ്പോർട്ടൻസ് ആണ് നാമത്തിന്. അപ്പൊ അതിന്റെ അർത്ഥം പൂജ ചെയ്യാണ്ടെന്നല്ല, പൂജ ചെയ്താലും നല്ലതാണ്. അതൊക്കെ ഏറ്റവും നമ്മുടെ സാധ്യമായ ഗുണത്തിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടു പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന് കുറെ ചിട്ടവട്ടങ്ങളിലേക്ക് പതുക്കെ പതുക്കെ നമ്മൾ ഉയരണം. അപ്പൊ അതിന് ഏറ്റവും ഇനീഷ്യൽ സ്റ്റേജിൽ പറഞ്ഞപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ല. അതാണ് നമ്മൾ 10ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. 25ാമത്തെ ശ്ലോകത്തിലാണ് നമ്മളത് പറയുന്നുണ്ട്. ശരിക്കും ജപം എന്ന് പറയുന്നത് യജ്ഞങ്ങളിൽ ജപമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് ജപത്തിന്. അപ്പൊ ഇതാണ് ഇത്രയാണ് നമ്മൾ പറയുന്നത്. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. കൃഷ്ണ നിർത്തിക്കോട്ടെ. ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ. ശരി. പഞ്ചകൽപരൂപേച്ച കൃപാസന്ധ്യാപിച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ഗുരുദേവ്ക്ക്. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നാളെ കാണാം നമുക്ക്. നാളെ എല്ലാവരും ബുക്ക് വാങ്ങിക്കണം കേട്ടോ. ബുക്ക് വാങ്ങിച്ചില്ലാത്തൊരു ബുക്ക് വായിക്കണം. നാളെ ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം, അല്ലെങ്കിൽ അങ്ങോട്ട്. ഹരേഷ്ണ.